Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare ഹരേ കൃഷ്ണ. സുശ്രാതകോവിന്ദ മന്ദിരേ ശ്രീമദ് ഭാരതീയർക്ക് സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാശനാശരാഗയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാതി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വൈഷ്ണവ ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കീ ജയ. അപ്പൊ മഹാഭാഗവതരെ കുറിച്ചിട്ടല്ലേ ശ്രീ ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ച് നമ്മൾ ഇന്നലെ കുറച്ച് ഭാഗങ്ങൾ എടുത്തു. അതിന് ബാക്കി ഭാഗങ്ങൾ കൂടി നമുക്ക് ഇന്ന് നോക്കാം. ഓക്കെ, ഇന്ന് ശ്രീ ഹരിദാസ് ഠാക്കൂറിന്റെ തിരോഭാവ തിഥിയാണ്. ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ച് ധാരാളം പറയാനുണ്ട്. അല്ലെ, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ എടുക്കുകയുണ്ടായി അല്ലെ. പറയുന്നത് ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട് ഭഗവാൻ തന്നെ പറയുന്നത് ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട് ആർക്കും പൂർണ്ണമായിട്ട് വിവരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു അല്ലെ. നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് അല്പം പറയുന്നു എന്ന് കൃഷ്ണദാസ് കവിരാജ് ഇവിടെ പറയുന്നു അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നലത്തെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് എടുക്കാം. പിന്നെ അവസാനത്തെ ലീലകൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കയ്യിൽ കിടന്നുകൊണ്ട് ഹരിനാമം ജപിച്ചിട്ട് എന്താ പറയാ ശ്രീകൃഷ്ണ ചൈതന്യത് ജപിച്ചുകൊണ്ട് ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ നിത്യത്തിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. നമ്മൾ ഇന്നലെ എടുത്ത ശ്ലോകമാണ്. ഹരിദാസേര ഗുണഗണ അസംഖ്യ പാര കേഹി പായ പാര. ഹരിദാസ് ഠാക്കൂറിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അസംഖ്യവും അപരിമേയവുമാണ്. ഒരുവിന് അവയുടെ ഒരു ഭാഗം വിവരിക്കുവാൻ കഴിഞ്ഞേക്കും, പക്ഷെ അവയെല്ലാം വേണ്ടി തിട്ടപ്പെടുത്തുക അസാധ്യമാണ്. സബകഹനായ ഹരിദാസേര ചരിത്ര കേഹ കിച്ചു കഹെ കരുതേ ആപന പവിത്ര. ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങൾ മുഴുവൻ വിവരിക്കുവാൻ ആരാലും ആവില്ല. സ്വയം പരിശുദ്ധീകരിക്കുവാൻ വേണ്ടി മാത്രം ഒരുവനെ അവയെ പറ്റി ചിലത് പറയാം. രാമാചാര്യ ശ്രീ ഹരിദാസ് ഠാക്കൂറെ കുറിച്ച് പറയുകയാണ് എന്താ പറയുന്നത്, നമ്മള് ശുദ്ധീകരിക്കപ്പെടും എന്ന് പറയുന്നത്. അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കണ്ടു. ആ ഒരു വേശ്യാസ്ത്രീയെ പോലും
ഭഗവാന്റെ ശുദ്ധ ഭക്തിയാക്കി മാറ്റുകയുണ്ടായി അല്ലെ. പിന്നീട് ഹരിദാസ് ഠാക്കൂർ ജപിച്ച പോലെ തന്നെ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനെ കുറിച്ചിട്ട് കേൾക്കുന്നത് തന്നെ അത്രയും മഹത്തരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തനെ പറ്റി പറയുന്നത് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തനെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ ഇന്നാണ് ഈ ലീല നടന്നിട്ടുള്ളത്. ചതുർദശി അല്ലെ, ചതുർദശി ദിവസം ഹരിദാസ് ഠാക്കൂർ ഡിസപ്പറൻസ് ഡേ ഇന്നാണ്. ഇന്ന് തന്നെയാണ് രണ്ടാമത്തെ മാസത്തിന്റെ അവസാനമാണ് ഇന്ന്. ചാതുർമാസത്തിലെ രണ്ടാമത്തെ മാസത്തിന്റെ അവസാനമാണ്. നാളെ മുതൽ പാല് ഒഴിവാക്കേണ്ടതാണ്. 3-ാമത്തെ മാസം നാളെ മുതൽ തുടങ്ങുന്നതാണ്. പത്മനാഭ മാസം തുടങ്ങുന്നു. അപ്പം അതുപോലെ തന്നെ നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഭാദ്ര പൂർണിമ, ശ്രീമദ് ഭാഗവത്തിന്റെ അവതാര ദിനമാണ്. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദർ സന്യാസം സ്വീകരിച്ചിട്ടുള്ള ദിവസമൊക്കെയാണ്. നാളെയും വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പൊ ഇന്ന് ശ്രീ ഹരിദാസ് ഠാക്കൂർ സമാധി അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ സ്വന്തം കൈകളിലേക്ക് എടുത്തിട്ട് ഹരിദാസ് ഠാക്കൂർ ഇവിടുത്തെ ലീലകൾ അവസാനിപ്പിച്ചിട്ടുള്ള ദിവസമാണ്. ഓക്കെ, നമുക്ക് ഇന്നലത്തെ ബാക്കി കുറച്ച് ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്ന കുറച്ച് ഭാഗങ്ങൾ നോക്കിയിട്ട് അതിനുശേഷം നമുക്ക് തിരുഭാവത്തിനെ കുറിച്ചിട്ട് പറയുന്ന ഭാഗങ്ങൾ കൂടി നോക്കാം. നാമാചാര്യ ശ്രീ ഹരിദാസ് ഠാക്കൂർ की जय. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ഹരിദാസ് ഠാക്കൂറിനെ അപായപ്പെടുത്തുവാനായിട്ട് അല്ലെ, അപമാനിക്കുവാനായിട്ട് ആ ഒരു വേശ്യ സ്ത്രീയൊക്കെ ചട്ടം കെട്ടി നിർത്തുകയുണ്ടായി. എന്നാല് ആ വേശ്യ സ്ത്രീയെ പോലും ശുദ്ധീകരിക്കുകയുണ്ടായി ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യം കൊണ്ട് അവളും ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായിട്ട് മാറുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അവിടെ രാമചന്ദ്രഖാൻ ഇങ്ങനെയുള്ള വൈഷ്ണവ അപരാധങ്ങളൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് സാക്ഷാൽ ആദ്യ ഗുരുവായിട്ടുള്ള അല്ലെ ബലരാമന്റെ നിത്യാനന്ദ പ്രഭുവിനോടും അപരാധം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അവിടെ പോയിട്ട് നിത്യാനന്ദ പ്രഭുവും മറ്റുള്ള ഭക്തന്മാരൊക്കെ പോയപ്പോൾ അവിടെ ദുർഗാ മണ്ഡപത്തിൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല അല്ലെ, പശുവിന്റെ തൊഴുത്തിൽ പോയിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അവരെ അപമാനിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ എന്താ പറയാ നാശം ഉണ്ടാവുകയുണ്ടായി അല്ലെ. രാമചന്ദ്രഖാനെ തടവിലാക്കുകയുണ്ടായി, അവിടുത്തെ ധനമൊക്കെ കൊള്ളയടിക്കുകയുണ്ടായി. അപ്പൊ അത് എന്താ പറയാ സർവനാശത്തിലേക്കായി അല്ലെ പ്രഭുപാദർ അവസാനമായിട്ട് പറയുകയുണ്ടായി. എവിടെയെങ്കിലും ഒരു ഉന്നത ഭക്തൻ അപമാനിക്കപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ മാത്രം അപരാധത്താൽ ആ പട്ടണം അല്ലെങ്കിൽ പ്രദേശം മുഴുവനും ബാധിക്കപ്പെടുന്നു എന്ന്. വീണ്ടും അവസാനമായി പറഞ്ഞു നിർത്തത് ഹരിദാസ് ഠാക്കൂർ ശാന്തപുരം എന്നറിയപ്പെടുന്ന ഗ്രാമം വരെ നടന്നെത്തി. അവിടെ അദ്ദേഹം ബലരാമാചാര്യന്റെ ഭവനത്തിൽ വസിച്ചു. ഹിരണ്യനും ഗോവർദ്ധനും രാജ്യത്തിന്റെ ആ ഭാഗത്തെ സർക്കാർ ഖജാൻജിമാരായിരുന്നു. അവരുടെ പുരോഹിതന്റെ നാമം ബലരാമാചാര്യൻ എന്നായിരുന്നു. മജൂന്ദാര എന്ന വാക്ക് റവന്യൂ നികുതി കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന ഖജാൻജിയെ പരാമർശിക്കുന്നു. ഹരിദാസേര കൃപാപാത്ര താതെ ഭക്തിമാനെ യത്നകരി ഠാക്കൂറേരെ രാഖില സേ ഗ്രാമ. ഹരിദാസ് ഠാക്കൂറിനാൽ അനുഗ്രഹിക്കപ്പെട്ട ബലരാമാചാര്യന് അദ്ദേഹത്തോട് വളരെ മമതയുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ഹരിദാസ് ഠാക്കൂറിനെ അതീവ കരുതലോടെയും ശ്രദ്ധയോടും ഗ്രാമത്തിൽ താമസിപ്പിച്ചു. ഗ്രാമത്തിൽ ഹരിദാസ് ഠാക്കൂറിന് പുല്ലുമേഞ്ഞ ഏകാന്തമായ ഒരു കുടിൽ നൽകപ്പെട്ടു. അവിടെ അദ്ദേഹം ഹരേ കൃഷ്ണ മന്ത്രകീർത്തനം നിർവഹിച്ചു. അദ്ദേഹം ബലരാമാചാര്യന്റെ ഭവനത്തിൽ നിന്നും പ്രസാദം സ്വീകരിക്കുകയും ചെയ്തു. ഗോവർദ്ധന മജൂദാരന്റെ പുത്രനായ പിൽക്കാലത്ത് രഘുനാഥ്
ഗോസ്വാമിയായിത്തീർന്ന രഘുനാഥ് ദാസൻ അന്ന് പഠനത്തിൽ മുഴുകിയിരുന്ന ഒരു ബാലകനായിരുന്നു. അദ്ദേഹം ഹരിദാസ് ഠാക്കൂറിനെ കാണാൻ നിത്യവും വന്നിരുന്നു. ഗോവർദ്ധന മജുംദാറിന്റെ പുത്രനാണ് ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളായിട്ടുള്ള രഘുനാഥ് ദാസ് ഗോസ്വാമി എന്ന് പറയുന്നത് അല്ലെ. അന്നത്തെ കാലത്ത് കുട്ടിയായിരുന്നു, പഠിക്കുന്ന സമയമായിരുന്നു, എങ്കിലും എല്ലാ ദിവസവും ഹരിദാസ് ഠാക്കൂറിനെ കാണാനായിട്ട് വരുമായിരുന്നു. സ്വാഭാവികമായി ഹരിദാസ് ഠാക്കൂറിന് അദ്ദേഹത്തോട് കാരുണ്യമുണ്ടായിരുന്നു. ആ വൈഷ്ണവന്റെ കാരുണ്യപൂർണമായ അനുഗ്രഹത്താൽ രഘുനാഥ് ദാസിന് പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരബിന്ദങ്ങളിൽ അഭയം ലഭിച്ചു. ഹിരണ്യന്റെയും ഗോവർദ്ധന്റെയും വസതിയിൽ ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വപ്പെടുന്ന ചർച്ചകൾ നടക്കുമായിരുന്നു. അല്ലയോ ഭക്തരെ, ദയവായി ആ അത്ഭുത കഥ ശ്രവിച്ചാൽ. അല്ലെ, മഹാപ്രഭു വേറെ ലീലകളെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ. നേരത്തെ രാമചന്ദ്രകാൻ വേശാസ്ത്രി അയക്കുന്നതും വേശാസ്ത്രിയോട് കാരുണ്യം കാണിക്കുന്ന ഒക്കെ ലീലകളെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കില്ലേ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരോട് പറയുന്ന കാര്യങ്ങളാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ നമ്മളോട് വിവരിക്കുന്നത്. ഏകദിന ബലരാമ മിനതി കരിയ മജുമത രസഭയ ആയില ഠാക്കൂറിലായ. ഒരു ദിവസം ബലരാമ ആചാര്യൻ ഹരിദാസ് ഠാക്കൂറിനോട് മജൂന്ദാർമാരായ ഹിരണ്യന്റെയും ഗോവർദ്ധന്റെയും സഭയിലേക്ക് വരാൻ അങ്ങേയറ്റം വിനയത്തോടെ അഭ്യർത്ഥിച്ചു. അപ്രകാരം ബലരാമ ആചാര്യൻ ഹരിദാസ് ഠാക്കൂറിനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹരിദാസ് ഠാക്കൂറിനെ കണ്ടതും രണ്ട് സഹോദരന്മാരും എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ ചരണകമലങ്ങളിൽ വീണു. അതിനുശേഷം അവർ അങ്ങേയറ്റം ആദരപൂർവ്വം അദ്ദേഹത്തിന് ഒരു ഇരുട്ടും നൽകി. ആ സഭയിൽ അനേകം അഭിജ്ഞരായ പണ്ഡിതരും ബ്രാഹ്മണരും ആദരണീയരായ മാന്യന്മാരും ഉണ്ടായിരുന്നു. ഇരു സഹോദരന്മാരായ ഹിരണ്യനും ഗോവർദ്ധനും വളരെ പാണ്ഡിത്യമുള്ളവരായിരുന്നു. ഹരിദാസേരെ ഗുണ സഭേ കഹേ പഞ്ചമുഖേ ശൂനിയത ദ്വൈബായി പായില ബഡസുഖേ. അവിടെയുള്ള എല്ലാവരും 5 വായുകൾ കൊണ്ടെന്ന പോലെ ഹരിദാസ് ഠാക്കൂറിന്റെ മഹത് ഗുണങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇത് കേട്ട രണ്ട് സഹോദരന്മാരും അത്യന്തം സന്തുഷ്ടരായി. തീനലക്ഷ നാമ ഠാക്കൂറ കരേന കീർത്തന നാമരെ മഹിമ ഊട്ടായില പണ്ഡിത ഗണ. ഹരിദാസ് ഠാക്കൂർ നിത്യവും 3 ലക്ഷം പ്രാവശ്യം കൃഷ്ണന്റെ ദിവ്യനാമം ജപിക്കുമെന്ന് സഭയിൽ പ്രതിപാദിക്കപ്പെട്ടു. അപ്രകാരം എല്ലാ അഭിജ്ഞരായ പണ്ഡിതന്മാരും ദിവ്യനാമത്തിന്റെ മഹിമകൾ ചർച്ച ചെയ്തു തുടങ്ങി. കേഹബല നാമ ഹൈദേ ഹയ പാപക്ഷയ കേഹബല നാമ ഹൈദേ ജീവര മോശഹയ. അവരിൽ ചിലർ പറഞ്ഞു, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ ഒരുവൻ പാപപങ്കിലമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാകുന്നു. മറ്റുള്ളവർ പറഞ്ഞു, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ മാത്രം അനുഗ്രഹങ്ങളും ദിവ്യനാമത്തിന്റെ യഥാർത്ഥ ഫലമല്ല. വാസ്തവത്തിൽ ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുന്നതിലൂടെ ഒരുവൻ കൃഷ്ണന്റെ തൃപ്പാദങ്ങളോടുള്ള തന്റെ ഭാവനാ നിർഭരമായ പ്രേമത്തെ ഉണർത്തുന്നു. എന്താ പറയുന്നത്? 2 തരത്തിലുള്ള ഫലങ്ങളെ കുറിച്ച് അവിടെ കൂടിയുള്ളവർ പറഞ്ഞു ഹരിനാമം ജപിക്കുന്നുണ്ട്. എന്താണ്? ഒന്ന്, പാപപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നു. മറ്റൊന്നാണ് എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു, മുക്തനാവുന്നു എന്ന് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇത് രണ്ടും എല്ലാ യഥാർത്ഥ ഫലം എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ കൃഷ്ണപ്രേമം ലഭിക്കും. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഫലം എന്ന് പറയുക. ഒരു വ്യക്തി യഥാർത്ഥത്തിൽ പുരോഗതി പ്രാപിക്കുകയും അവന് വളരെ പ്രിയപ്പെട്ട ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ അവൻ വിശുദ്ധനാവുകയും ഉച്ചത്തിൽ ദിവ്യനാമം കീർത്തനം ചെയ്യുകയും ചെയ്യുന്നു. അതിനു പുറമെ അവൻ ചിരിക്കുകയും കരയുകയും വിശുദ്ധനാവുകയും പുറമെയുള്ളവരെ ഗൗനിക്കാതെ പ്രാർത്ഥന പോലെ കീർത്തനം ചെയ്യുകയും ചെയ്യുന്നു. മോശവും പാപമംഗലമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളുടെ നാശവും ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തിന്റെ അനുബന്ധമായ 2 ഉപോൽപ്പന്നങ്ങളാണ്. പ്രഭാതത്തിലെ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങളിൽ ഇതിന്റെ ഒരു ദൃഷ്ടാന്തം കാണപ്പെടുന്നു. ഉദിച്ചുയർന്ന സൂര്യൻ സമുദ്രം പോലെ അഗാധമായ ലോകത്തിന്റെ മുഴുവൻ അന്ധകാരവും തൽക്ഷണം ഉന്മൂലനം ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ദിവ്യനാമം അപരാധരഹിതമായി ഒരിക്കലും ഉച്ചരിക്കുന്ന പക്ഷം ഒരു ദിവസത്തിന്റെ പാപകരമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. സമസ്ത ലോകത്തിനും ശുഭകരമായ ആ ദിവ്യമായ ഭഗവത് നാമത്തിന് എല്ലാ സ്തുതികളും. ഈ ശ്ലോകം ചൊല്ലിയതിനു ശേഷം ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, അല്ലയോ അഭിജ്ഞരായ പണ്ഡിതരെ, ദയവായി ഈ ശ്ലോകത്തിന്റെ അർത്ഥം വിവരിച്ചാലും. പക്ഷെ സദസ്യർ ഹരിദാസ് ഠാക്കൂറിനോട് പറഞ്ഞു, ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിന്റെ അർത്ഥം അങ്ങ് വിശദീകരിക്കുന്നതാണ് ശ്രേഷ്ഠം. ഇതാണ് ശ്രീ രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ള ശ്ലോകമാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അംഹ സംഹരദഖിലം സകൃത് ഉദയാദേവ സകല ലോകസ്യ തരാനിരവാതിമിര ജലതീം ജയതി ജന്മ ജയതി ജഗൻ മംഗളം ഹരേർ നാമ. ഹരിനാമത്തിനെ പറ്റിയിട്ടുള്ള മഹത്വങ്ങൾ പറയുന്ന രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ള ഒരു ശ്ലോകം ചൊല്ലുകയും അതിന്റെ അർത്ഥം വ്യാഖ്യാനിക്കുവാനായിട്ട് പറയുകയും ചെയ്തു. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്താണ്? ഹരിദാസ് ഠാക്കൂർ വിശദീകരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു.
ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, സൂര്യൻ ഉദിക്കാൻ ആരംഭിക്കുമ്പോഴേ അത് അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് തന്നെ രാത്രിയുടെ അന്ധകാരത്തെ നശിപ്പിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ ആദ്യ കിരണം ദൃശ്യമാകുന്നതോടെ കള്ളന്മാരെയും പ്രേതങ്ങളെയും രാക്ഷസന്മാരെയും കുറിച്ചുള്ള ഭയം തൽക്ഷണം അപ്രത്യക്ഷമാകുന്നു. സൂര്യൻ യഥാർത്ഥത്തിൽ ദൃശ്യമാകുമ്പോഴെല്ലാം പ്രകടമാവുകയും എല്ലാവരും അവരവരുടെ ധാർമ്മിക കർമ്മങ്ങളും വ്യവസ്ഥാപിത ചുമതലകളും നിർവഹിക്കുവാൻ ആരംഭിക്കുകയും ചെയ്യും. അതുപോലെ ഭഗവാന്റെ അപരാധരഹിതമായ ദിവ്യനാമജപം ഉദയമാകുന്നതിന്റെ ആദ്യ സൂചന തന്നെ പാപകരമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളെ തൽക്ഷണം നശിപ്പിക്കുന്നു എന്നതാണ്. തുടർന്ന് ഒരുവൻ ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുമ്പോൾ അവൻ കൃഷ്ണന്റെ തൃപ്പാദങ്ങളിലുള്ള ഭാവനിർഭരമായ പ്രേമ സേവനത്തിലേക്ക് ഉണരുന്നു. മുക്തി തുച്ഛ ഫലഹയ നാഭാവസഹിതേ. അപരാധരഹിതമായ ദിവ്യനാമജപം ഉദയമാകുന്നതിന്റെ മിന്നൊളിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിസ്സാരമായ ഫലമാണ് മോക്ഷം. മ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അചാമിളോപി അഗാധാമ കിം മുദാ ശ്രദ്ധയാ ഗൃണൻ. മരിക്കുന്നതിനിടയിൽ അജാമിളൻ അവന്റെ പുത്രൻ നാരായണനെ വിളിക്കാൻ ഉദ്ദേശിച്ച് ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചു. എന്നിരുന്നാലും അവൻ ആത്മീയ ലോകം പുൽകി. ദിവ്യനാമം വിശ്വാസത്തോടെയും ആദരവോടെയും ജപിക്കുന്നവരുടെ കാര്യം പിന്നെന്തു പറയാൻ. ഏയ് മുക്തി ഭക്തനാലയ സേ കൃഷ്ണ ചാഹേ ദീദേ. ഒരു പരിശുദ്ധ ഭക്തന് മോശം അസ്വീകാര്യമാണ്, എന്നാൽ കൃഷ്ണൻ അതെല്ലായ്പ്പോഴും അനാമയസ്മായി നൽകുന്നു. സാലോക്യ സാഷ്ടി സാരൂപ്യ സാമീപൈക്യത്വം അഭ്യുത ദീയമാനം നഗൃണന്തി വിനാമസേവനം ജന. എനിക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നതിന് മുൻഗണന നൽകുന്ന എന്റെ ഭക്തർ ഞാൻ നൽകുകയാണെങ്കിൽ പോലും സാലോക്യ സാഷ്ടി സാരൂപ്യ സാമീപ്യ മോശങ്ങളോ അല്ലെങ്കിൽ ഞാനുമായുള്ള ഏകത്വമോ സ്വീകരിക്കുന്നില്ല. ഭക്തൻ മോശം പോലും ആഗ്രഹിക്കുന്നില്ലായിരുന്നു അല്ലെ. 5 തരത്തിലുള്ള മുക്തിയുണ്ട്. ഇതൊക്കെയാണ് സാലോക്യ സാഷ്ടി സാരൂപ്യ സാമീപ്യ സായുജ്യം അല്ലെ. ഹിരണ്യ മഞ്ജുദാറിന്റെയും ഗോവന്ദന മഞ്ജുദാറിന്റെയും ഭവനത്തിലുണ്ടായിരുന്ന ഗോപാല ചക്രവർത്തി എന്ന നാമമുള്ള ഒരു വ്യക്തി ഔദ്യോഗികമായി നികുതി ശേഖരിക്കുന്ന മുഖ്യ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ഗോപാല ചക്രവർത്തി ബംഗാളിലാണ് ജീവിച്ചിരുന്നത്. നികുതി ശേഖരിക്കുന്ന മുഖ്യ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ 12 ലക്ഷം നാണയങ്ങൾ ശേഖരിച്ച് ചക്രവർത്തിയുടെ ഖജനാവിൽ നിക്ഷേപിക്കുമായിരുന്നു അയാളുടെ ചുമതല. അയാൾക്ക് സുന്ദരമായ ശാരീരിക സവിശേഷതകൾ ഉണ്ടായിരുന്നു. അയാൾ പണ്ഡിതനും യൗവനയുക്തനുമായിരുന്നു. പക്ഷെ ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ ക്ഷണികമായ ഉണർവിനാൽ ഒരുവന് മോക്ഷം പ്രാപിക്കാൻ കഴിയുമെന്ന പ്രസ്താവന അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഹരിദാസ് ഠാക്കൂറിന്റെ പ്രസ്താവന കേട്ട ഗോപാല ചക്രവർത്തി എന്ന ഈ യുവാവ് അത്യന്തം കുപിതനായി. അയാൾ തൽക്ഷണം അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ അഭിജ്ഞരായ പണ്ഡിതഗണങ്ങളെ, വികാരവാനായ ഒരു ഭക്തന്റെ നിർണയം കേട്ടാലും കോടാനുകൂടി ജന്മങ്ങൾക്ക് ശേഷം ഒരുവൻ ബ്രഹ്മജ്ഞാനത്തിൽ സമ്പൂർണ്ണനാകുമ്പോഴും അവന് മോക്ഷം സിദ്ധിച്ചു എന്ന് വരില്ല. എങ്കിലും ഒരുവന് ദിവ്യനാമത്തിന്റെ പ്രകാശത്തിന്റെ തെല്ലൊരു ഉണർവ് കൊണ്ട് മാത്രം മുക്തി പ്രാപ്യമാകുമെന്ന് ഇദ്ദേഹം പറയുന്നു. അതാണ് അവിടെയുള്ള നികുതി ശേഖരിക്കുന്ന ഗോപാല ചക്രവർത്തിക്ക് എന്താണ് ഹരിദാസ് ഠാക്കൂറിന്റെ വാക്കുകൾ പുച്ഛമായിരുന്നു. അദ്ദേഹം ആ വാക്കുകളിൽ വിശ്വസിച്ചിരുന്നില്ല അല്ലെ. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, കോടി ജന്മേ ബ്രഹ്മജ്ഞാനെ ഏയ് മുക്തിനായ ഏയ് കഹേ നാമാഭാസേ സേ മുക്തിഹായ. കോടിക്കണക്കിന് ജന്മങ്ങൾ ഒരുവൻ ബ്രഹ്മജ്ഞാനം നേടിയാലും അവന് മോക്ഷം ലഭിച്ചു എന്ന് വരില്ല. എന്നാൽ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കൽ ജപിക്കുമെങ്കിൽ തന്നെ അവന് മുക്തി പ്രാപ്യമാവുമെന്ന് പറയുന്നത്. ഹരിദാസ കഹേനക്കേനെ കരഹ സംശയ ശാസ്ത്രി കഹേ നാമാഭാസ മത്രേ മുക്തിഹയ. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, നിങ്ങൾക്ക് സംശയം എന്തിനീ? അപരാധരഹിതമായ ദിവ്യനാമ ജപത്തിന്റെ ക്ഷണപ്രഭ കൊണ്ട് മാത്രം മോക്ഷം നേടാൻ കഴിയുന്നു വേദശാസ്ത്രങ്ങൾ പറയുന്നു. ഭക്തി സുഖ ആകെ മുക്തി അത്യുച്ഛഹയ അതേവ ഭക്തഗണ മുക്തി നഹിലയ. ഭക്തിത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുന്ന ഒരു ഭക്തനെ മോക്ഷം തീരെ നിസ്സാരമാണ്. അതിനാൽ പരിശുദ്ധ ഭക്തർ മോക്ഷം നേടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലയോ ജഗദ്ഗുരു, അവിടെ നിന്നെ പ്രത്യക്ഷത്തിൽ ദർശിച്ചതിൽ എന്റെ അതീന്ദ്രിയ പരമാനന്ദം ഒരു മഹാസാഗരമായി തീർന്നിരിക്കുന്നു. ആ സാഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ബ്രഹ്മാനന്ദം ഉൾപ്പെടെ സന്തോഷം എന്ന് പറയപ്പെടുന്ന മറ്റെല്ലാം തന്നെ ഒരു കിടാവിന്റെ കുളമ്പുപാടിൽ ഉൾക്കൊള്ളുന്ന ജലത്തോളം മാത്രമാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഹരിഭക്തി സുധോദയത്തിൽ നിന്നുള്ള ഒരു ശ്ലോകത്തിൽ പറയുന്നു. അതാണ് കൃഷ്ണപ്രേമം എന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്. എന്നാൽ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്, ബ്രഹ്മത്തിൽ ലയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയൊരു കിടാവിന്റെ കുളമ്പിനടിയിലുള്ള ജലം പോലെയാണെന്ന് മനസ്സിലാക്കുന്നത്. വിപ്രകഹേ നാമാഭാസേ യതി മുക്തിനായ തബേ തൊമാര നകടി കരഹ നിശയ. ഗോപാല ചക്രവർത്തി പറഞ്ഞു, ഒരുവൻ നാമാഭാസത്തിലൂടെ മോക്ഷം പ്രാപിക്കാത്ത പക്ഷം തീർച്ചയായും ഞാൻ നിങ്ങളുടെ നാസിക ഛേദിച്ചിരിക്കുന്നു. ഹരിദാസ് ഠാക്കൂറിനോട് പറഞ്ഞു, നിങ്ങളെ മൂക്ക് ഞാൻ ഛേദിക്കും ഇങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ. ഹരിദാസ് ഠാക്കൂർ ശാസ്ത്രങ്ങൾ
അനുസരിച്ചിട്ടാണ് പറഞ്ഞത്, അടിസ്ഥാനമാക്കിയിട്ടാണ് പറഞ്ഞത്. ഹരിദാസ കഹനെ യദി നാമഭാസ്യ മുക്തിനയ തബെ അമര നാക്കാടിമു ഹേ സുനിശ്ചയ. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ ഗോപാല ചക്രവർത്തിയുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, നാമാഭാസം കൊണ്ട് മോക്ഷം ലഭ്യമല്ലാത്ത പക്ഷം തീർച്ചയായും ഞാൻ എന്റെ നാസിക ഛേദിക്കാം. വെല്ലുവിളി കേട്ട ആ സഭയിലെ എല്ലാ അംഗങ്ങളും അങ്ങേയറ്റം അസ്വസ്ഥരാവുകയും ഹാഹാകാരം ഉയർത്തിക്കൊണ്ട് എഴുന്നേൽക്കുകയും ചെയ്തു. ഹിരണ്യ മജുംദാറും ഗോവർദ്ധന മജുംദാറും നികുതി പിരിവുകാരനായ ആ ബ്രാഹ്മണനെ തൽക്ഷണം ശാസിച്ചു. ബലരാമാചാര്യൻ എന്ന നാമമുള്ള പുരോഹിതനും ഗോപാല ചക്രവർത്തി ഇങ്ങനെ ശാസിച്ചു, നിങ്ങൾ വിഡ്ഢിയായ ഒരു യുക്തിവാദിയാണ്. ഭഗവാന്റെ ഭക്തിത്വ സേവനത്തെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾ ഹരിദാസ് ഠാക്കൂറിനെ അപമാനിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് വളരെ ആപൽക്കരമായ ഒരു അവസ്ഥ ഉണ്ടാവും. മംഗളകരമായ യാതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ പോകാനായി എഴുന്നേറ്റ് വെച്ച് മരന്മാരായ മജുംദാർമാർ തൽക്ഷണം ഗോപാല ചക്രവർത്തിയെ പുറത്താക്കുകയും അവരുടെ സേവനത്തിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. സഭയിലെ എല്ലാ അംഗങ്ങളുടെയൊപ്പം രണ്ടു മജുംദർമാരും ഹരിദാസ് ഠാക്കൂറിന്റെ പാതാരവിന്ദങ്ങൾ വീണു. എന്നാൽ ഹരിദാസ് ഠാക്കൂർ പുഞ്ചിരി തൂക്കിക്കൊണ്ട് മധുരസ്വരത്തിൽ ഇങ്ങനെ സംസാരിച്ചു, തോമസപരദോഷനഹി ബ്രാഹ്മണ താരദോഷനഹി താര തർക്കനിഷ്ഠമന. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും തെറ്റുകാരല്ല. ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ അജ്ഞാനി പോലും തെറ്റുകാരനല്ല. കാരണം അവൻ ശുഷ്കമായ ഊഹാപോഹവും യുക്തിയും ശീലിച്ചവനാണ്. ഒരുവനെ ദിവ്യനാമത്തിന്റെ മഹത്വം തർക്കവും യുക്തിയും കൊണ്ട് ഗ്രഹിക്കാൻ കഴിയില്ല. അതിനാൽ ഈ മനുഷ്യൻ ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കാൻ സാധ്യതയില്ല. നിങ്ങളെല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് പോയാലും നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹങ്ങൾ ചൊല്ലിയിട്ട് ഞാൻ അപമാനിക്കപ്പെട്ടതിൽ ദുഃഖിക്കരുത്. ഠാക്കൂർ എന്നെ അപമാനിച്ചാലേ ദുഃഖിക്കേണ്ട, നിങ്ങളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അനന്തരം ഹിരണ്യദാസ് മജുംദാർ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചു വരികയും ഗോപാല ചക്രവർത്തിക്ക് അവിടെ പ്രവേശനം നിരോധിച്ചതായി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. 3 ദിവസത്തിനകം ആ ബ്രാഹ്മണൻ കുഷ്ഠരോഗത്താൽ ആക്രമിക്കപ്പെടുകയും അവന്റെ വളരെ ഉയർന്ന നാസിക ദ്രവിച്ച് താഴെ വീഴുകയും ചെയ്തു. എന്താ പറയുന്നത്? ഹരിദാസ് ഠാക്കൂറിനെ അപമാനിച്ച് 3 ദിവസത്തിന് ശേഷം ആ ബ്രാഹ്മണന് കുഷ്ഠം പിടിപെടുകയും അവന്റെ മൂക്ക് നശിക്കുകയും ചെയ്തു എന്ന് പറയും. നേരത്തെ ഹരിദാസ് ഠാക്കൂറിന്റെ മൂക്ക് മുറിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇപ്പൊ ആ ബ്രാഹ്മണന്റെ തന്നെ കുഷ്ഠം പിടിച്ചിട്ട് അവന്റെ മൂക്ക് തന്നെ ഇല്ലാതായി തീർന്നത്. ആ ബ്രാഹ്മണന്റെ കാൽവിരലുകളും കൈവിരലുകളും സ്വർണ്ണവർണ്ണമുള്ള ചെമ്പകമുട്ടുകൾ പോലെ മനോഹരങ്ങളായിരുന്നു. പക്ഷെ കുഷ്ഠം മൂലം അവയെല്ലാം ചുരുങ്ങുകയും ക്രമേണ ദ്രവിച്ചുരുക്കി പോവുകയും ചെയ്തു. ഗോപാല ചക്രവർത്തിയുടെ അവസ്ഥ കണ്ടവരെല്ലാം അമ്പരന്ന് എല്ലാവരും ഹരിദാസ് ഠാക്കൂറിന്റെ പ്രഭാവത്തെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഹരിദാസ് ഠാക്കൂർ ഒരു വൈഷ്ണവനായതിനാൽ ബ്രാഹ്മണന്റെ അപരാധം ഗൗരവത്തിൽ എടുത്തില്ലെങ്കിലും ഭഗവാൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവിടുന്ന് ബ്രാഹ്മണനെ അനന്തരഫലം അനുഭവിച്ചു. എന്താ പറയുന്നത്? വൈഷ്ണവൻ അങ്ങനെ അപരാധങ്ങൾ എടുക്കുന്നില്ല അല്ലെ. നേരത്തെ പറഞ്ഞു അവന്റെയും തെറ്റല്ല അല്ലെ, അവന്റെ മനസ്സാണ് ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടുള്ള മനസ്സാണ് അവനെ ഇങ്ങനെയുള്ള എതിർത്ത് സംസാരിക്കുന്നത് തുടങ്ങിയത് അല്ലെ. ഇവിടെ ഹരിദാസ് ഠാക്കൂർ അല്ല ഇദ്ദേഹത്തിന് ശിക്ഷ നൽകിയിട്ടുള്ളത്, എന്താണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാനോട് അപരാധം ചെയ്യുന്നത് ഭഗവാൻ പൊറുക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധങ്ങൾ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന്. ഇവിടെ ഹരിദാസ് ഠാക്കൂറിനോട് അപരാധങ്ങൾ ചെയ്തപ്പോൾ ആരാണ് ശിക്ഷിച്ചിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത്. ഹരിദാസ് ഠാക്കൂർ എന്താണ്? ബ്രാഹ്മണന്റെ അപരാധം ഗൗരവത്തിൽ എടുത്തില്ലെങ്കിലും ഭഗവാൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവിടുന്ന് ബ്രാഹ്മണനെ അനന്തരഫലം അനുഭവിപ്പിച്ചു. ഭക്ത സ്വഭാവ അജ്ഞദോഷ ക്ഷമകരേ കൃഷ്ണ സ്വഭാവ ഭക്തനിന്ദ സഹിതന പരേ. ഒരു പരിശുദ്ധ ഭക്തന്റെ സ്വഭാവ സവിശേഷത അജ്ഞാനിയായ ഒരു തെമ്മാടിയുടെ ഏത് അപരാധവും ക്ഷമിക്കുന്നു എന്നതാണ്. കൃഷ്ണന്റെ സ്വഭാവ സവിശേഷതയാകട്ടെ തന്റെ ഭക്തരെ നിന്ദിക്കുന്ന അവിടുന്ന് സഹിക്കാൻ കഴിയില്ല എന്നതാണ്. ഇവിടെ പ്രഭുപാദർ അതിന്റെ വളരെ വിശദമായിട്ട് പറയുന്നു. വൈഷ്ണവ അപരാധത്തെ കുറിച്ചിട്ട് പറയുന്നു. യതി വൈഷ്ണവ അപരാധ ഉട്ടേഹാത്തി മാത ചതിന് ചരിതാമൃതം പറയുന്നു. ഒരു വൈഷ്ണവരെതിരെ അപരാധം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വൈഷ്ണവനെ നിന്ദിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും വലിയ അപരാധമാണ് വിമർശിക്കപ്പെടുന്നത്. അതിനെ ഒരു മതയാനയോട് ഉപമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മതയാന ഒരു ഉദ്യാനത്തിൽ പ്രവേശിക്കുമ്പോൾ അത് എല്ലാ വള്ളിച്ചെടികളെയും വൃക്ഷങ്ങളെയും പുഷ്പങ്ങളെയും നശിപ്പിക്കും. അതുപോലെ ശരിയായി ഭക്തിത സേവനം അനുഷ്ഠിക്കുന്ന ഒരു ഭക്തൻ അവന്റെ ആധ്യാത്മിക ഗുരുവിന്റെ പാദപങ്കജങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈഷ്ണവനോടോ അപരാധം ചെയ്യുമ്പോൾ അവന്റെ ഭക്തിത സേവനം നശിക്കുന്നു. ബ്രാഹ്മണനായ ഗോപാല
ചക്രവർത്തി കുഷ്ഠരോഗത്താൽ ആക്രമിക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഹരിദാസ് ഠാക്കൂർ ദുഃഖിതനായി. ഹിരണ്യ മജൂംദാറിന്റെ പുരോഹിതനായ ബലരാമാചാര്യരെ അറിയിച്ചതിന് ശേഷം അദ്ദേഹം ശാന്തിപുരത്ത് അദ്വൈതാചാര്യന്റെ ഗൃഹത്തിലേക്ക് പോയി. ഹരിദാസ് ഠാക്കൂർ അദ്വൈതാചാര്യരുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അദ്വൈതാചാര്യനെ കണ്ട ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന് ബഹുമാനവും പ്രണാമങ്ങളും അർപ്പിച്ചു. അദ്വൈതാചാര്യർ തിരിച്ച് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ആദരിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യർ ഗംഗയുടെ തീരത്ത് ഒരു ഏകാന്ത സ്ഥലത്ത് ഹരിദാസ് ഠാക്കൂറിന് വേണ്ടി ഗുഹയ്ക്ക് സമാനമായ ഒരു ഭവനം നിർമ്മിക്കുകയും ഭക്തിത സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെയും ഭഗവത്ഗീതയിലെയും യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. ഹരിദാസ് ഠാക്കൂർ നിത്യവും അദ്വൈതാചാര്യന്റെ ഭവനത്തിൽ നിന്നും ഭക്ഷണം സ്വീകരിച്ചു. അവർ ഇരുവരും ഒത്തുചേർന്ന് കൃഷ്ണനെ കുറിച്ചുള്ള സംവാദങ്ങളുടെ അമൃത് ആസ്വദിക്കുമായിരുന്നു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അദ്വൈതാചാര്യ, അവിടുത്തെ സമക്ഷം ഞാനൊരു കാര്യം സമർപ്പിക്കട്ടെ. അവിടുന്ന് നിത്യവും എനിക്ക് ഭക്ഷിക്കുവാൻ ഭിക്ഷയായി ഭക്ഷണം നൽകുന്നു. ഇതിന്റെ ആവശ്യം എന്താണ്? പ്രഭു, അവിടുന്ന് അതിമഹാന്മാരായ ബ്രാഹ്മണരും കുലീനരും അടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവിടുന്ന് ഭയമോ ലജ്ജയോ കൂടാതെ താഴ്ന്ന വർഗത്തിൽപ്പെട്ട എന്നെ പോലുള്ള ഒരുവനെ ആദരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രഭു, അവിടുത്തെ പെരുമാറ്റം അസാധാരണമാണ്. വാസ്തവത്തിൽ ചില സമയത്ത് അവിടുന്നോട് സംസാരിക്കുവാൻ ഞാൻ ഭയപ്പെടുന്നു. പക്ഷെ ദയവായി സമൂഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നും സംരക്ഷിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ആചര്യ കഹേന തുമി നകരിയ ഭയാസേ ആചരി ഭയേ ശാസ്ത്രമതഹയ. അദ്വൈതാചാര്യൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഹരിദാസ്, നീ ഭയപ്പെടേണ്ട. ഞാൻ കർശനമായി ശാസ്ത്രങ്ങളുടെ തത്വങ്ങൾക്ക് അനുസരിച്ച് പെരുമാറാം. ഭൂമികയിലേഹായ കോടി ബ്രാഹ്മണം ഭോജന ഏത ബലി ശ്രദ്ധാപാത്ര കരയില ഭോജന. അദ്വൈതാചാര്യർ പറഞ്ഞു, അങ്ങേക്ക് ഭോജനം നൽകുന്നത് കോടി ബ്രാഹ്മണർക്ക് ഭോജനം നൽകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ശ്രാദ്ധപാത്രം സ്വീകരിച്ചാലും. അങ്ങനെ അദ്വൈതാചാര്യർ അദ്ദേഹത്തെ ഭക്ഷണം കഴിപ്പിച്ചു. പിതൃക്കൾക്കുള്ള പൂജകളൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോ എന്താ പറയുന്നത്, അതിന്റെ ആദ്യത്തെ പ്രസാദം ഒരു ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണന് നൽകണം എന്നാണ്, അല്ലെ? എന്നാൽ ഇവിടെ ഹരിദാസ് ഠാക്കൂറിനാണ് അത് നൽകിയിട്ടുള്ളത്. താഴ്ന്ന കുലത്തിൽ ജനിച്ചിട്ടുള്ള എന്താണ് അദ്വൈതാചാര്യർ പറയുന്നത്, ഹരിദാസ് ഠാക്കൂറിന് ഈ പ്രസാദം നൽകിയ എന്താണ് ആണെങ്കിൽ കോടിക്കണക്കിന് ബ്രാഹ്മണർക്ക് ഭോജനം നൽകിയതിന് തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. അദ്വൈതാചാര്യർ ലോകം മുഴുവനുള്ള പതീതാത്മാക്കളെ എങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയുമെന്ന ചിന്തയിൽ സദാ മുഴുകിയിരുന്നു. അവിടുന്ന് ചിന്തിച്ചു, ലോകം മുഴുവൻ അഭക്തരാൽ പൂരിതമാണ്. അവർ എങ്ങനെ മോചിപ്പിക്കപ്പെടും? എല്ലാ പതീതാത്മാക്കളെയും മോചിപ്പിക്കുവാൻ ദൃഢനിശ്ചയമെടുത്ത അദ്വൈതാചാര്യർ കൃഷ്ണനെ അവതരിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഈ പ്രതിജ്ഞയോടെ അവിടുന്ന് ഭഗവാനെ ആരാധിക്കുന്നതിന് ഗംഗാജലവും തുളസീതളങ്ങളും അർപ്പിക്കുവാൻ ആരംഭിച്ചു. അതുപോലെ ഹരിദാസ് ഠാക്കൂർ കൃഷ്ണൻ അവതരിക്കണമെന്ന ഉദ്ദേശത്തോടെ ഗംഗാതീരത്തെ തന്റെ ഗുഹയ്ക്കുള്ളിൽ കീർത്തനം ചെയ്തു. ദ്വിജനര ഭക്ത്യ ചൈതന്യ കൈലാവതാര നാമപ്രേമ പ്രചാരി കൈലാ ജഗതുതാര. ഈ രണ്ടു വ്യക്തികളുടെ ഭക്തിത സേവനത്താൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. അപ്രകാരം സർവ്വലോകത്തെയും മോചിപ്പിക്കുന്നതിനെ അവിടുന്ന് ഭഗവാന്റെ ദിവ്യനാമവും കൃഷ്ണനോടുള്ള ഭാവസമ്പന്നമായ പ്രേമവും പ്രചരിപ്പിച്ചു. അവരെന്ത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അദ്വൈതാചാര്യര് എല്ലാ ദിവസവും തന്റെ സാലഗ്രാം ശിലയിലെയും തുളസിയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂർ ഗംഗാതീരത്തുള്ള ഒരു ഗുഹയിൽ ഇരുന്നിട്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയുന്നത്. അത് പ്രകാരം രണ്ട് ശുദ്ധഭക്തന്മാരുടെ പ്രാർത്ഥന പ്രകാരം ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയുണ്ടായിരുന്നു. ഹരിദാസ് ഠാക്കൂറിന്റെ അസാധാരണമായ പെരുമാറ്റം സംബന്ധിച്ച് മറ്റൊരു സംഭവം ഉണ്ട്. അതിനെക്കുറിച്ച് ശ്രവിച്ചാൽ ഒരുവൻ വിസ്മയഭരിതനാകും. ശുഷ്കമായ വാദങ്ങൾ മുന്നോട്ട് വെക്കാതെ അത്തരം സംഭവങ്ങളെ കുറിച്ച് ശ്രവിക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ സംഭവങ്ങൾ നമ്മുടെ ഭൗതിക യുക്തിക്ക് ഉപരിയായുള്ളതാണ്. ഒരുവൻ അവയിൽ ശ്രദ്ധയോടെ വിശ്വസിക്കണം. ഒരു ദിവസം ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഗുഹയ്ക്കുള്ളിൽ ഇരുന്ന് ഭഗവാന്റെ ദിവ്യനാമം വളരെ ഉച്ചത്തിൽ ചൊല്ലുകയായിരുന്നു. രാത്രി നിലാവെളിച്ചം നിറഞ്ഞതായിരുന്നു. അത് ഗംഗയുടെ തിരകളെ കണ്ണഞ്ചിക്കുന്ന പ്രഭയുള്ളതായി തീർന്നു. സർവ്വദിക്കുകളും നിർമ്മലവും സുശോഭിതവുമായിരുന്നു. വേറൊരു മനോഹരമായിട്ടുള്ള ലീലയെ കുറിച്ചിട്ടാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്രകാരം ശുദ്ധമായ പീഠത്തിന്മേലുള്ള തുളസിച്ചെടിയോട് കൂടി ഗുഹയുടെ സൗന്ദര്യം ദർശിച്ച സകല ജനങ്ങളും വിസ്മയിക്കുകയും ഹൃദയത്തിൽ സംതൃപ്തരാവുകയും ചെയ്തു. ആ സമയത്ത് ആ മനോഹരമായ അങ്കണത്തിൽ ഒരു സ്ത്രീ പ്രത്യക്ഷയായി. അവളുടെ ശരീരകാന്തി അത്യുജ്വലയായിരുന്നു. അത് ആ സ്ഥലം മുഴുവൻ പീതവർണ്ണത്തിലാക്കി. അവളുടെ ശരീര സുഗന്ധം സർവ്വദിക്കുകളെയും സുഗന്ധപൂരിതമാക്കുകയും ആഭരണങ്ങളുടെ കിലുക്കം കാതിനെ ഭ്രമിപ്പിക്കുകയും ചെയ്തു.
അവിടേക്ക് വന്ന ആ സ്ത്രീ തുളസിച്ചെടിയെ നമസ്കരിക്കും. തുളസിച്ചെടിക്ക് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഹരിദാസ് താക്കൂർ ഇരുന്നിരുന്ന ഗുഹയുടെ വാതിൽക്കലേക്ക് വരികയും ചെയ്തു. അവർ കൂപ്പുകൈകളോടെ ഹരിദാസ് താക്കൂറിന്റെ പാദകമലങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചു. പിന്നീട് വാതിൽക്കരിയിരുന്ന് വളരെ മാധുര്യമുള്ള സ്വരത്തിൽ സംസാരിച്ചു. ജഗതേര ബന്ധു തുമി രൂപഗുണവാൻ തവ സംഗലാഗി മോര ഏതാകെ പ്രയാണ. അവൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മിത്രമേ, അങ്ങ് സമസ്ത ലോകത്തിന്റെയും സുഹൃത്താണ്. അങ്ങ് അതിസുന്ദരനും യോഗ്യത തികഞ്ഞവനുമാണ്. ഞാൻ ഇവിടെ വന്നത് അങ്ങയോട് ഒത്തുചേരാൻ മാത്രമാണ്. മോരായ അംഗീകാരകരായ സദയ സദയ ദീനദയകരയെ സാധു സ്വഭാവമായ. എന്റെ പ്രിയപ്പെട്ട പ്രഭു, ദയവായി എന്നെ സ്വീകരിക്കുകയും എന്നോട് കരുണ കാട്ടുകയും വേണമേ. പാവങ്ങളോടും പതിതാത്മാക്കളോടും ദയ കാട്ടുന്നത് എല്ലാ സാധുക്കളുടെയും സ്വഭാവ സവിശേഷതയാണല്ലോ. ഇത് പറഞ്ഞതിന് ശേഷം അവൾ മഹാന്മാരായ തത്വജ്ഞാനികളുടെ പോലും ക്ഷമ നശിപ്പിക്കുന്ന വിധത്തിലുള്ള വിവിധ അംഗവിന്യാസങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങി. നിർവികാര ഹരിദാസ ഗംഭീരാശയ ബലിദിലാഗിന തന്റെ അയസതയ. ഹരിദാസ് താക്കൂർ അചഞ്ചലനായിരുന്നു. കാരണം അദ്ദേഹത്തിന് വളരെ ഗഹനമായ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അവളോട് വളരെ കാരുണ്യമുണ്ടായിരുന്നു. അദ്ദേഹം സംസാരിക്കാൻ ആരംഭിച്ചു. സംഖ്യനാമ സങ്കീർത്തന യേ മഹായജ്ഞ മന്യതഹദിഷിത ആമിഹായി പ്രതിദിനെ. ഞാൻ എല്ലാ ദിവസവും നിശ്ചിത സംഖ്യ ദിവ്യനാമജപം ചെയ്യുന്ന ഒരു മഹായജ്ഞം അനുഷ്ഠിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്ത് ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നു. യാവത് കീർത്തന സമാപ്തന ഹേ ന കരി അന്യകാമ കീർത്തന സമാപ്ത ഹൈലേ അയതിശാര വിശ്രമ. ജപം ചെയ്യാനുള്ള പ്രതിജ്ഞ പൂർത്തിയാക്കപ്പെടാതെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്റെ ജപം പൂർത്തിയാക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവും. ദാരവ ശിശുന തൊമി നാമസങ്കീർത്തന നാമസമാപ്ത ഹൈല കരിമു തവ പ്രീതിയാചരണ. വാതിൽക്കലിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കേൾക്കുക. ജപം പൂർത്തിയായാലുടനെ ഞാൻ നിന്നെ നീ ആഗ്രഹിക്കുന്നത് പോലെ തൃപ്തിപ്പെടുത്തുവാൻ. യഥബലി കരേനത്തെ നാമസങ്കീർത്തന സേ നാമി വാസി കരേ നാമ ശ്രവണ. ഇത് പറഞ്ഞതിന് ശേഷം ശ്രീ ഹരിദാസ് താക്കൂർ ഭഗവാന്റെ ദിവ്യനാമജപം തുടർന്ന് അപ്രകാരം ആ സ്ത്രീ അദ്ദേഹത്തിന്റെ മുന്നിലിരുന്ന് ദിവ്യനാമജപം ശ്രവണം ചെയ്തു തുടങ്ങി. കീർത്തന കരിതയാസി പ്രാതകാലഹയിലെ പ്രാതകാലത്തെ കിനാരി കുട്ടിയ ചലീല. ഈ വിധത്തിൽ അദ്ദേഹം കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ പ്രഭാതമാഗതമാവും നേരം പുലർന്നത് കണ്ട ആ സ്ത്രീ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഈ വിധത്തിൽ 3 ദിവസം അവൾ ബ്രഹ്മദേവന്റെ മനസ്സിനെ പോലും വിഭ്രമിക്കുന്ന തരത്തിലുള്ള വിവിധ സ്ത്രൈണ ഭാവങ്ങൾ പ്രദർശിപ്പിച്ചു ഹരിദാസ് താക്കൂറിനെ സമീപിച്ചു. കൃഷ്ണ നാമ വിഷ്ണമന സദാ ഹരിദാസ അരണ്യദോദിത ഹൈല സ്ത്രീഭാവ പ്രകാശ. ഹരിദാസ് താക്കൂർ എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ ദിവ്യനാമത്തെ കുറിച്ചുമുള്ള വിചാരങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്ത്രീ പ്രദർശിപ്പിച്ച സ്ത്രൈണ ഭാവങ്ങൾ വനരോധനം പോലെയായി. തൃതീയ ദിവസേര രാത്രി ശേഷയ ബെഹൈല താക്കൂറേര സ്ഥാനെ നാരി കഹിതലാഗില. 3-ാം ദിവസം രാത്രിയുടെ അന്ത്യത്തിൽ ആ സ്ത്രീ ഹരിദാസ് താക്കൂറിനോട് താഴെ കൊടുത്തിട്ടുള്ളത് പോലെ സംസാരിച്ചു തുടങ്ങി. ദീന ദിന വഞ്ചിലാമ കരിയാശ്വസന രാത്രി ദിനനാഹി തോമര നാമ സമാപന. എന്റെ പ്രിയപ്പെട്ട പ്രഭു, 3 ദിവസം കപടമായ ഉറപ്പുകൾ നൽകി താങ്കൾ എന്നെ വഞ്ചിച്ചിരിക്കുന്നു. കാരണം രാത്രിയും പകലും മുഴുവൻ ഉള്ള താങ്കളുടെ ദിവ്യനാമജപം ഒരിക്കലും പൂർത്തിയാകുന്നില്ലെന്ന് ഞാൻ കാണുന്നു. ഹരിദാസ ഠാക്കൂര കഹേന ആമിക്കി കരുമു നിയമ കരിയാചിത കേമനെ ചടിമു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എനിക്കത് ചെയ്യാൻ കഴിയും. ഞാനൊരു പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ആ നിലയ്ക്ക് എനിക്ക് അത് ഉപേക്ഷിക്കുവാൻ എങ്ങനെ സാധിക്കും? താപനാരി കാഹെ തന്റെ കരി നമസ്കാര ആമി മായ കരിതയായില്ലന പരിഷതമാര. ഹരിദാസ് താക്കൂറിന്റെ പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം ആ സ്ത്രീ പറഞ്ഞു, ഞാൻ പരമദിവ്യോത്തമ പുരുഷന്റെ മായാശക്തിയാണ്. ഞാൻ ഇവിടെ വന്നത് താങ്കളെ പരീക്ഷിക്കുവാനാണ്. നേരത്തെ മായയുടെ സ്വാധീനം കൊണ്ട് ഒരു സ്ത്രീ അവിടെ വരികയുണ്ടായി. വേശ്യ സ്ത്രീ വന്നിട്ട് 3 ദിവസം ഹരിദാസ് ഠാക്കൂറിനെ പരീക്ഷിക്കുകയും അല്ലെ അവൾ പരാജിതയാവുകയും ചെയ്തു. രാമചന്ദ്രഗാന അയച്ചിട്ടുള്ളതായിരുന്നു അല്ലെ. പിന്നീട് അവൾക്ക് ദീക്ഷയൊക്കെ നൽകിയിട്ട് അവളെ ശുദ്ധഭക്തിയാക്കുകയുണ്ടായി. ഇപ്പോഴേ സാക്ഷാൽ മായാശക്തി തന്നെ, ഭഗവാന്റെ മായാശക്തി തന്നെ ഇവിടെ വന്നിരിക്കുന്നു. മായാദേവി ഇവിടെ വന്നിരിക്കുന്നു ഹരിദാസ് ഠാക്കൂറിനെ നേരിട്ട് പരീക്ഷിക്കുവാനായിട്ട്.
ആ മായാദേവിയും പരാജയപ്പെട്ടു. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു. പ്രഭാതിന്റെ ഭാവത്തിൽ ദേവി ഹേഷാ ഗുണമയി മമ മായ ദുരത്തിയ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തി. അതാണ് ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. അതിനെ അതിജീവിക്കുക പ്രയാസമാണെന്ന്. എന്നാൽ ആരാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത് അവർക്ക് നിഷ്പ്രയാസം മായാശക്തിയെ മറികടക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഹരിദാസ് ഠാക്കൂറിന് അത് സാധിച്ചു. അതുകൊണ്ടാണ് ഹരിദാസ് ഠാക്കൂർ സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബ്രഹ്മാതി ജീവാമി സബരമോഹിലുൻ ഏകല തൊമാര ആമി മോഹിതേ നാരിലുൻ. ഞാൻ മുമ്പ് ബ്രഹ്മാവിന്റെ മനസ്സിനെ പോലും മോഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ പറ്റി എന്ത് പറയാൻ? താങ്കളുടെ മനസ്സിനെ മാത്രം ആകർഷിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഭാവത്ത് പറഞ്ഞു, ബ്രഹ്മദേവൻ മുതൽ താഴേക്ക് നിസ്സാരനായ ഉറുമ്പ് വരെ എല്ലാവരും പരമദൈവത്വ പുരുഷന്റെ മായാശക്തിയാൽ ആകർഷിക്കപ്പെടുന്നു. ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, ജന്തുക്കൾ, വൃക്ഷങ്ങൾ, ചെടികൾ ഇവയെല്ലാം ലൈംഗിക ആഗ്രഹത്താൽ ആകർഷിക്കപ്പെടുന്നു. അത് മായയുടെ വ്യാമോഹമാണ്. പുരുഷനാട്ടെ സ്ത്രീയാട്ടെ എല്ലാവരും താൻ മായാശക്തിയുടെ ആസ്വാദകനാണെന്ന് വിചാരിക്കും. ഈ വിധത്തിൽ സകലരും വശീകരിക്കപ്പെടുകയും ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ഹരിദാസ് ഠാക്കൂർ എല്ലായ്പ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചിരുന്നതിനാലും എല്ലായ്പ്പോഴും അവിടുത്തെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിൽ മുഴുകിയിരിക്കുന്നതിനാലും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിൽ മുഴുകിയിരിക്കുന്നതിനാലും ഈ പ്രക്രിയ മാത്രം മായയുടെ വശീകരണത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചു. ഭക്തി സേവനത്തിന്റെ ഒരു പ്രായോഗിക തെളിവാണിത്. ഭഗവാന്റെ സേവനത്തിലുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണമായ മുഴുകൽ മൂലം മായയെ ആസ്വദിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. എന്താ പറയുന്നത്? എല്ലാം ബ്രഹ്മാവ് മുതലേ ഉറുമ്പ് വരെ ഈ ലോകത്തിലുള്ള എല്ലാവരും മായയുടെ പിടിയിലാണെന്ന് പറയുന്നു. എന്നാൽ ഇവിടെ ഹരിദാസ് ഠാക്കൂറിനെ മായക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഹരിദാസ് ഠാക്കൂർ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നത്. അതിൽ പറയുന്ന ഭക്തി സേവനത്തിന്റെ ഫലമായിട്ട് അങ്ങനെ സാധിക്കുന്നു. മായാശക്തിയെ പോലും തോൽപ്പിക്കാനായിട്ട് സാധിക്കുന്നു. മായാദേവി ഹരിദാസ് ഠാക്കൂറിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു, ഭഗവാന്റെ തന്നെ മായാശക്തി അല്ലെ? മായാശക്തി എന്താ പറയുന്നത്? മഹാഭാഗവത തുമി ത്വമര ദർശനേ ത്വമര കൃഷ്ണ നാമ കീർത്തന ശ്രവണേ ചിത്ത ശുദ്ധ ഹൈലെ ചാഹോ കൃഷ്ണ നാമ ലൈത്തെ കൃഷ്ണ നാമ ഉപദേശി കൃപ കരമോദേ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സാക്ഷാൽ ഭഗവാന്റെ തന്നെ മായാശക്തി അല്ലെ? എല്ലാവരെയും കീഴടക്കുന്ന മായാശക്തി മായാദേവി ഹരിദാസ് ഠാക്കൂറിനെ സ്തുതിച്ചുകൊണ്ട് പറയും, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ മഹാഭാഗവത തുമി ത്വമര ദർശനേ ത്വമര കൃഷ്ണ നാമ കീർത്തന ശ്രവണേ ചിത്തശുദ്ധ ഹൈലെ ചാഹേ കൃഷ്ണ നാമ ലൈത്തെ കൃഷ്ണ നാമ ഉപദേശി കൃപ കരമോദേ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇപ്പോ മായാദേവി എന്താണ് ഇനി ഹരിദാസ് ഠാക്കൂറിനോട് ഹരിനാമം പറഞ്ഞു തരാനായിട്ടാണ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട പ്രഭു, അങ്ങ് ഏറ്റവും ഉന്നതനായ ഭക്തനാണ്. അങ്ങയെ കാണുകയും അങ്ങ് കൃഷ്ണന്റെ നാമം കീർത്തനം ചെയ്യുന്നത് കേൾക്കുകയും ചെയ്തത് കൊണ്ട് മാത്രം എന്റെ അവബോധം പരിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ ആനന്ദ നിർവൃതിയെ പറ്റി ഉപദേശിക്കുന്നതിലൂടെ എന്നോട് കരുണ കാട്ടണമേ. പറയുന്ന മായാദേവി എന്താ പറയുന്നത്? അങ്ങ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അങ്ങയെ കാണുന്നത് കൊണ്ടും അങ്ങയുടെ ഹരിനാമം കേൾക്കുന്നത് കൊണ്ടും തന്നെ എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് മായാദേവി പറഞ്ഞു, ഞാനിപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഹരിനാമം ജപിക്കുന്നതിന്റെ ആനന്ദ നിർവൃതിയെ പറ്റി പറഞ്ഞു തരികയും ആ ഹരിനാമം ഉപദേശിച്ചു തരികയും വേണമെന്ന് ഹരിനാമം നൽകുകയും ഹരിനാമദീക്ഷ നൽകുകയും വേണമെന്ന് പറഞ്ഞു. ചൈതന്യാവതാരേ വഹേ പ്രേമാവൃതവന്യ സഭ ജീവ പ്രേമേ ഭാസേ ധ്യാന ധന്യ. ചൈതന്യ ഭഗവാന്റെ അവതാരത്താൽ ഇപ്പോൾ ശാശ്വതമായ ഭഗവത് പ്രേമാവൃതത്തിന്റെ ഒരു പ്രളയം ഉണ്ടായിരിക്കുന്നു. എല്ലാ ജീവസത്തുകളും ആ പ്രളയത്തിൽ നീരാടുകയാണ്. സമസ്ത ലോകവും ഇപ്പോൾ ഭഗവാനോട് കൃതജ്ഞതാ നിർഭരരാണ്. ഈ പ്രളയധാരയിൽ നീരാട്ടാത്ത ഏതൊരുവനും തികച്ചും അപലപനീയനാണ്. അത്തരമൊരു വ്യക്തിക്ക് കോടിക്കണക്കിന് കൽപ്പങ്ങളോളം മോചിപ്പിക്കപ്പെടുക സാധ്യമല്ല തന്നെ. ഏവന്യായേന ഭാസേ സേ ജീവചാര കോടി കൽപ്പകപുതാര നാഹിക നിസ്താര. എന്താ പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭുയുടെ ഹരിനാമം പ്രചരിപ്പിക്കുവാനായിട്ട് അവതരിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ എല്ലാവരും ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഹരിനാമം ജപിക്കുന്നു അല്ലെ. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഹരിനാമം ജപിക്കുന്നു, ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നു. ഓ ഇതില് പങ്കെടുക്കാത്ത ആൾക്കാർ എന്താ പറയുന്നത്? അവരേറ്റവും എന്താ അത്രയും പതിതരായിട്ടുള്ള ആൾക്കാരാണ്, പാപികളായിട്ടുള്ള വ്യക്തികളാണെന്ന് പറയുന്നത്. അവർക്ക് മോചനം ലഭിക്കുക പ്രയാസമാണെന്ന് പറയുന്നത് കോടിക്കണക്കിന് കൽപ്പങ്ങളോളം മോചിപ്പിക്കപ്പെടുക സാധ്യമല്ല തന്നെ. ഒരു കൽപ്പമല്ല അല്ലെ. ഒരു കൽപ്പം പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, 1000 ചതുർയുഗങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം അല്ലെ. നമ്മുടെ പ്രഭുപാദർ പറഞ്ഞു, ഭാവാർത്ഥമേശ് ഭക്തിവേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക് കൽപ്പം എന്നത് ഭഗവത്ഗീതയിൽ വിശദീകരിച്ചപ്പെട്ടിട്ടുണ്ട്. 6:17 പറയുന്നു, സഹസ്രയുഗ പര്യന്തം അർഹയത് ബ്രഹ്മണോ വിദുഹു. ബ്രഹ്മാവിന്റെ ഒരു പകൽ ഒരു കൽപ്പം എന്ന് വിളിക്കപ്പെടുന്നു. യുഗം അഥവാ മഹായുഗം 43,20,000 വർഷങ്ങൾ അടങ്ങുന്നതാണ്. അത്തരം 1000 മഹായുഗങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം. ഒരുവൻ ചൈതന്യ മഹാപ്രഭുവിന്റെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ അവസരം പ്രയോജനപ്പെടുത്താത്ത പക്ഷം അവൻ കോടിക്കണക്കിന് അത്തരം കൽപ്പങ്ങളോളം മോചിപ്പിക്കപ്പെടുകയില്ലെന്ന് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ ഗ്രന്ഥകർത്താവ് പറയുന്നു. എന്താ പറയുന്നത്? ഈ കൃഷ്ണാബോധത്തിന്റെ പ്രസ്ഥാനത്തിന്റെ അവസരം പ്രയോജനപ്പെടുത്താത്ത ആള് അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാത്ത ഒരാള് അവരുടെ ജീവിതം പാഴാക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഇനി അവര് കോടിക്കണക്കിന് കൽപ്പങ്ങള് ഇവിടെ കഷ്ടപ്പെടേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞ് അവർക്ക് മോചനം ലഭിക്കില്ല എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ പറഞ്ഞു അല്ലെ. ഒരു കൽപ്പം എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങൾ അല്ലെ. ഒരു എന്താ പറയുക, ചതുർയുഗത്തിൽ ഇപ്പോഴ് കലിയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം അല്ലെ. അതിന്റെ ഇരട്ടിയാണ് ത്രേതായുഗം അല്ലെ. ഈ കലിയുഗത്തിന്റെ 4 ഇരട്ടിയാണ് സത്യയുഗം. അപ്പൊ ഇത് എല്ലാം ചേർത്തിട്ടുള്ളതാണ് 43,20,000 എന്ന് പറയുന്ന കണക്ക് അല്ലെ. 4,32,000 അതിന്റെ × 2 8,64,000 അല്ലെ. അതിന്റെ 4,32,000 × 3 ത്രേതായുഗം 12,96,000 അല്ലെ. സത്യയുഗം 4,32,000 × 4 അല്ലെ. 8,64,000 17,28,000 അല്ലെ. അപ്പോ അതെല്ലാം കൂടി ചേർത്തിട്ടുള്ളതാണ് 43,20,000 എന്നുള്ള ആ ഒരു കണക്ക്. 4 യുഗങ്ങളും ചേരുന്നത് അല്ലെ, മഹായുഗം എന്ന് പറയുന്നത്. അങ്ങനെ 1000 മഹായുഗങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, കൃഷ്ണാബോധം സ്വീകരിക്കാത്ത ഒരു വ്യക്തി, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത ഒരു വ്യക്തി എന്താണ്, അവന്റെ ജന്മം പാഴാക്കുകയാണ് ചെയ്യുന്നത്. അവൻ കോടിക്കണക്കിന് കൽപ്പങ്ങൾ വേണ്ടി വരും പിന്നീട് മോചനം ലഭിക്കുവാനായിട്ട് എന്ന് പറയും.
കോടിക്കണക്കിന് കൽപ്പങ്ങളോളം മോചിപ്പിക്കപ്പെടുക സാധ്യമല്ല തന്നെ. പ്രഭാതർ പറയുന്നു, കൃഷ്ണാബോധം സ്വീകരിക്കുന്നത് അതിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താത്ത, അവസരം പ്രയോജനപ്പെടുത്താത്ത വ്യക്തി കോടിക്കണക്കിന് കൽപ്പങ്ങൾ മോചിപ്പിക്കപ്പെടുകയില്ലെന്ന് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ ഗ്രന്ഥകർത്താവായിട്ടുള്ള കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. മുമ്പ് ഇവിടെ മായാദേവി സംസാരിക്കുന്നു. അടുത്ത ബാക്കി ഭാഗം. മുമ്പ് എനിക്ക് മഹാദേവൻ ശിവനിൽ നിന്നും ഭഗവാൻ രാമന്റെ ദിവ്യനാമം ജപിച്ചു. എന്നാൽ ഇപ്പോൾ അങ്ങയുമായുള്ള സമ്പർക്കം മൂലം ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം ജപിക്കുവാൻ അങ്ങേയറ്റം ഉത്സുകയായി തീർന്നിരിക്കും. മുക്തിഹേതുഗതാരകഹയ രാമനാമ കൃഷ്ണനാമ പാരകഹയ കാരെ പ്രേമദാന. ഭഗവാൻ രാമന്റെ ദിവ്യനാമം തീർച്ചയായും മോക്ഷം നൽകുന്നതാണ്. എന്നാൽ കൃഷ്ണന്റെ ദിവ്യനാമം ഒരുവനെ അജ്ഞാനസാഗരത്തിന്റെ മറുകരയിലെത്തിക്കുകയും അവസാനം അവന് കൃഷ്ണന്റെ ഭാവഭരിത പ്രേമം നൽകുകയും ചെയ്യുന്നു. കൃഷ്ണനാമദേഹ തുമി മോരകരധന്യ അമരഭസയ പ്രേമവന്യ. ദയവായി കൃഷ്ണന്റെ ദിവ്യനാമം നൽകി എന്നെ ഭാഗ്യവതിയാക്കണമേ. അങ്ങനെയെങ്കിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ആരംഭം കുറിച്ച ഭഗവത് പ്രേമത്തിന്റെ പ്രളയത്തിൽ എനിക്കും മാറാടാൻ കഴിയും. പ്രകാരം പറഞ്ഞതിന് ശേഷം മായാദേവി ഹരിദാസ് ഠാക്കൂറിന്റെ പാതാരവിന്ദങ്ങളെ വന്ദിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവൾക്ക് ദീക്ഷ നൽകി. ഇപ്പോൾ ഭക്തിവേദാന്ത സ്വാമിശ്രീ പ്രഭുപാദക്ക് ജയ്. ഇപ്പോൾ മായ പോലും ഹരിദാസ് ഠാക്കൂറിന്റെ അനുഗ്രഹം നേടാൻ ആഗ്രഹിച്ചു. അതിനാൽ ഹരിദാസ് ഠാക്കൂർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞ് അവർക്ക് ഔപചാരികമായി ദീക്ഷ നൽകി. ഹരിദാസ് ഠാക്കൂറിന് ഇപ്രകാരം ഉപദേശിക്കപ്പെട്ടതിന് ശേഷം മായ വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പോയി. ദൗർഭാഗ്യവശാൽ ചില ആളുകൾ ഈ വർണ്ണനകൾ വിശ്വാസമില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകേണ്ടതിന്റെ കാരണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരും വിശ്വാസമുള്ളവരായി. ചൈതന്യാവതാരേ കൃഷ്ണ പ്രേമലുബ്ധഹയ ബ്രഹ്മശിവ സനകാദി പ്രതിദേ ജന്മീയ. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് ആരംഭം കുറിക്കുന്നതിനുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര വേളയിൽ ബ്രഹ്മദേവനെയും മഹാദേവൻ ശിവനെയും ചതുഷ്കുമാരന്മാരെയും പോലുള്ള വ്യക്തിത്വങ്ങൾ ഭാവനിർഭരമായ കൃഷ്ണപ്രേമത്താൽ പ്രലോഭിതരായി ഈ ഭൂമിയിൽ ജന്മമെടുക്കുകയുണ്ടായി. കൃഷ്ണനാമലയനച്ചേ പ്രേമവന്യായ ബസേ നാരദ പ്രഹ്ലാദി അസേ മനുഷ്യ പ്രകാശേ. നാരദ മഹാമുനിയും പ്രഹ്ലാദനെ പോലുള്ള ഭക്തന്മാരും ഉൾപ്പെടെ എല്ലാവരും മനുഷ്യരൂപത്തിൽ ഇവിടെ വന്ന് ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം ഒരുമിച്ച് ചേർന്ന് കീർത്തനം ചെയ്തും ഭഗവത് പ്രേമത്തിന്റെ പ്രളയധാരയിൽ നീരാടി. എല്ലാവരും എന്താ പറയുന്നത്? എല്ലാ ദേവന്മാരും, ബ്രഹ്മാവും മഹാദേവനും എല്ലാവരും എന്താണ് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലീലയില് പങ്കെടുക്കുകയുണ്ടായി എന്നത്. കൃഷ്ണപ്രേമത്താൽ വശീകരിക്കപ്പെട്ട ഭാഗ്യദേവതയും മറ്റുള്ളവരും മനുഷ്യരൂപത്തിൽ ഇറങ്ങി വരികയും പ്രേമപൂർവമുള്ള ഭഗവാന്റെ ദിവ്യനാമം ആസ്വദിക്കുകയും ചെയ്തു. അന്യരേക കഥ അപ്നേ വ്രജേന്ദ്ര നന്ദന അവതരികരേന പ്രേമരസസ്വദന. മറ്റുള്ളവരെ പറ്റി എന്തു പറയാൻ? നന്ദമഹാരാജാവിന്റെ പുത്രൻ കൃഷ്ണൻ പോലും ഹരേ കൃഷ്ണ കീർത്തനത്തിന്റെ രൂപത്തിലുള്ള ഭഗവത് പ്രേമത്തിന്റെ അമൃത രുചിക്കുവാൻ സ്വയം അവതരിക്കുന്നു. കൃഷ്ണന്റെ ദാസിയായ അവിടുത്തെ ബഹിരംഗ ശക്തി ഭഗവത് പ്രേമത്തിനായി യാചിക്കുന്നെങ്കിൽ അതിൽ എന്താണ് അത്ഭുതം? ഒരു ഭക്തന്റെ കാരുണ്യം കൂടാതെയും ഭഗവാന്റെ ദിവ്യനാമ കീർത്തനം കൂടാതെയും ഭഗവത് പ്രേമം ഉണ്ടാവുക സാധ്യമല്ല. ചൈതന്യ ഗോസായിര ലീലരായേത സ്വഭാവ ത്രിഭുവന നാചികയ പായ പ്രേമഭാവ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളിൽ ത്രിലോകങ്ങളും ഭഗവത് പ്രേമവുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട് നൃത്തമാടി കീർത്തനം ചെയ്യുന്നു. അവിടുത്തെ ലീലകളുടെ സവിശേഷതയാണിത്. കൃഷ്ണന്റെ ദിവ്യനാമം അത്യാകർഷകമായതിനാൽ അത് കീർത്തനം ചെയ്യുന്ന ചരാചരങ്ങളായ എല്ലാ ജീവസ്തുക്കളും കൃഷ്ണൻ തന്നെയും കൃഷ്ണപ്രേമത്താൽ ഉത്തേജിതമായി തീരുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്യുന്നതിന്റെ ഫലം ഇതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ പറ്റി സ്വരൂപ് ദാമോദര ഗോസ്വാമി അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിരുന്നതെല്ലാം രഘുനാഥ് ഗോസ്വാമിയുടെ തിരുമുഖത്തു നിന്നും ഞാൻ ശ്രവിച്ചു. ചൈതന്യ കൃപാതിലേക്ക് ശുദ്ര ജീവഹയ. ആ ലീലകൾ ഞാൻ സംഗ്രഹിച്ച് വിവരിച്ചിരിക്കുന്നു. വളരെ നിസ്സാരനായ ഒരു ജീവസത്യായ ഞാൻ എന്തെല്ലാം എഴുതിയോ അവയെല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ഞാൻ ഇവിടെ എന്തൊക്കെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ടോ അത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഞാൻ നിസ്സാരനായിട്ടുള്ള ഒരു ജീവിയാണ് എന്ന്. ഹരിദാസ ഠാക്കൂരെ കഹിലുൻ മഹിമാരകണ യാഹര ശ്രവണ ഭക്തര ജുഡയ ശ്രവണ. ഹരിദാസ് ഠാക്കൂറിന്റെ മഹിമകളുടെ ഒരു കണിക മാത്രമാണ് ഞാൻ വിവരിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുന്ന ഏതൊരു ഭക്തന്റെയും ശ്രവണത്തെ സമൃദ്ധമാക്കും. എന്താ പറയുന്നത്? ഹരിദാസ് ഠാക്കൂറിന്റെ മഹിമകള് ഒരു അല്പം മാത്രം, ഒരു കണിക മാത്രമേ ഞാൻ വിവരിച്ചിട്ടുള്ളൂ. എങ്കിലും ഇത് ആരാണോ കേൾക്കുന്നത് അങ്ങനെയുള്ളവരുടെ ഭക്തന്മാരുടെ
ശ്രവണത്തെ സംതൃപ്തമാക്കുന്നു. നമ്മൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാലാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാവുക, അല്ലെ? അപ്പൊ എന്താ പറയുന്നത്, ഈ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശ്രവണം സംതൃപ്തമാവുന്നു. തിരുപ രഘുനാഥ പാതേ ആരെ ആശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥ സ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ട് കൃഷ്ണദാസന്റെ ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം പറഞ്ഞു. ശ്രീ ചൈതന്യ ചരിതാമൃതം മന്ദിരയിലെ ശ്രീ ഹരിദാസ് താക്കൂറിന്റെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാവാർത്ഥം ഇപ്രകാരം പൂർണ്ണമാകും. ശ്രീ ഹരിദാസ് താക്കൂറിന്റെ കുറച്ച് തിരോഭാവ തിഥി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങള് നോക്കാം. അവസാനത്തെ ആ കുറച്ച് ഭാഗങ്ങളെ ഞാൻ എടുത്തിട്ട് നമുക്ക് നോക്കാം. ഹരിദാസ് താക്കൂർ നിത്യവും ഭഗവാന്റെ നാമം 3 ലക്ഷം തവണ ജപിക്കുമെന്ന് പറഞ്ഞു, അല്ലെ? അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ പ്രസാദമൊന്നും കഴിക്കില്ല, അങ്ങനെ സദാസമയം ഭഗവാന്റെ നാമം ജപിച്ചിരുന്നതാണെന്ന് പറഞ്ഞു, അല്ലെ? പകലും രാത്രിയും ഒക്കെ. അങ്ങനെ അദ്ദേഹം കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വയ്യായ്മ അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. എന്താണ് ശരീരത്തിനല്ല പറയുന്നത്, മനസ്സിന് എന്ത് പറയുന്നു. അപ്പോ അദ്ദേഹത്തിന് 3 ലക്ഷം തവണ നാമം പൂർത്തിയാക്കാൻ സാധിക്കാത്തപ്പോൾ അദ്ദേഹം പ്രസാദമൊന്നും കഴിക്കാതായി എന്ന് പറയുന്നു. ജഗന്നാഥപുരിയിലെ പ്രസാദം അദ്ദേഹത്തിന് ശ്രീ ചൈതന്യ മഹാപ്രഭു നേരിട്ട് കൊണ്ടു കൊടുക്കുമായിരുന്നു. ചിലപ്പോഴൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാരൊക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം നാമം ജപിച്ച് പൂർത്തിയാക്കിയിട്ട് മാത്രമേ ആ പ്രസാദം കഴിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ നാമം ജപിച്ച് പൂർത്തിയാവാതെ പ്രസാദം പോലും കഴിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞു, അല്ലെ? അദ്ദേഹത്തെ പരീക്ഷിക്കുവാനായിട്ട് ആ വിശ്വാസ്ത്രീയൊക്കെ വന്നപ്പോൾ രാവിലെ ആയിട്ടും നാമം ജപിച്ച് തീരാതപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയുണ്ടായി. ഇപ്പൊ മായാദേവി വന്നപ്പോഴും അതുപോലെ തന്നെ 3 ദിവസം വെയിറ്റ് ചെയ്യുകയുണ്ടായി, അല്ലെ? അപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സദാസമയം. അപ്പൊ അങ്ങനെ അവസാനമാകുമ്പോൾ അദ്ദേഹം നാമം പൂർണ്ണമായിട്ടും 3 ലക്ഷം തവണ ജപിക്കാനാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ ഇതറിഞ്ഞിട്ട് വരികയും ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് പറയുകയും ചെയ്തു, നിങ്ങള് ഈ ഒരു ദൗത്യത്തിനല്ല വന്നിട്ടുള്ളത്, നിങ്ങൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ടാണ് വന്നിട്ടുള്ളത്, ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുവാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഹരിദാസ് ഠാക്കൂറും നിത്യാനന്ദ പ്രഭുവും അദ്വൈതാചാര്യരൊക്കെ ഓരോരോ സ്ഥലങ്ങളിലും പോയിട്ടും ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചിരുന്നു, അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ദൗത്യം പൂർത്തിയായി. നിങ്ങൾ അതുകൊണ്ട് ഇനി നാമം ജപിക്കാനല്ല നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങളെ ഇവിടെ അവതരിച്ചിട്ടുള്ളതിന്റെ ഉദ്ദേശം പതിതരായിട്ടുള്ള എല്ലാവർക്കും ഭഗവാന്റെ നാമം നൽകുക, കൃഷ്ണപ്രേമം നൽകുക എന്നുള്ളതായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഹരിദാസ് ഠാക്കൂർ തൃപ്തിയായിട്ടുണ്ടായില്ല. അവസാനം പറയുകയുണ്ടായി, ശ്രീ ചൈതന്യ മഹാപ്രഭു, അങ്ങ് ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ചു പോകുന്നതിന്റെ മുന്നേ തന്നെ എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം എന്ന് പറയുകയുണ്ടായി. അപ്പോ അത് പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് ഈ ആവശ്യം പറയുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നമസ്കരിക്കുകയും അവിടെ പാദധൂളികൾ എടുത്ത് ശിരസിൽ അണിയിച്ചു. അതുപോലെ തന്നെ അവിടെ കൂടിയിട്ടുള്ള എല്ലാ ഭക്തന്മാരുടെയും പാദധൂളികൾ എടുത്ത് ശിരസിൽ അണിയുകയുണ്ടായിരുന്നു. അദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദാരവിന്ദങ്ങളുടെ സൗഹൃദത്തിൽ ചേർക്കുകയും അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ഭക്തരുടെയും പാദധൂളി എടുത്ത് ശിരസിൽ ധരിക്കുകയും ചെയ്തു. അവസാനമായിട്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് പോയി, അല്ലെ? എന്ത് നാമമാണ് ജപിച്ചത്? കൊടുത്തിരുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ ശബ്ദ ബലന പരപര പ്രഭു മുഖ മാധുരി പിയേ നേത്ര ജലധാര. ശ്രീകൃഷ്ണ ചൈതന്യ ശബ്ദ ബലന പരപര പ്രഭു മുഖ മാധുരി പ്രിയേ നേത്ര ജലധാര. നമുക്കിത് ചൊല്ലാം എല്ലാവർക്കും. ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ സ്വന്തം കൈകളിൽ എടുത്തിട്ട് അവിടെ വലിയൊരു ഹരിനാമ സങ്കീർത്തനം നടത്തുകയും നൃത്തം ചെയ്യുകയും ഉണ്ടായി.
അപ്പൊ അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകൾ കിടന്നുകൊണ്ട് അദ്ദേഹം എന്താ ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് ജപിച്ചു. ചൊല്ലാം ഇത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ശ്രീകൃഷ്ണ ചൈതന്യ ശബ്ദ ബലനെ ബര ബര. ശ്രീകൃഷ്ണ ചൈതന്യ ശബ്ദ പ്രഭു മുഖ മാധുരി പിയേ നേത്രേ ജലധാര. പ്രഭു എന്താണ് ഇവിടെ ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകൾ ഉച്ചത്തില് പറയുകയുണ്ടായി എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ ചൈതന്യ എന്ന തിരുനാമം അദ്ദേഹം വീണ്ടും വീണ്ടും ഉച്ചരിക്കുവാൻ ആരംഭിച്ചു. മഹാപ്രഭുവിന്റെ വദനമാധുര്യം പാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും അശ്രുക്കൾ നിരന്തരം ധാരധാരയായി പ്രവഹിച്ചു. ശ്രീകൃഷ്ണ ചൈതന്യ ശബ്ദ കരിതേ ഉച്ചാരണ നാമര സഹിത പ്രാണ കൈല ഉത്ക്രമണ. ഫോണിലാണല്ലോ ശ്രീകൃഷ്ണ ചൈതന്യ എന്ന തിരുനാമം ഉച്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പ്രാണൻ വെടിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ ഭഗവാന്റെ കൈകളിൽ കിടന്നിട്ട് ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം പ്രാണൻ വെടിയുണ്ടായെന്ന് പറഞ്ഞു. മഹായോഗേശ്വര പ്രായ ദേക്കി സ്വച്ഛന്ത മരണ ഭീഷ്മരെ നിര്യാണ സബര ഹൈല സ്മരണ. ഒരു മഹായോഗിയെ പോലെ സ്വന്തം ഇച്ഛയാൽ ഹരിദാസ് താക്കൂർ ദേഹം വെടിഞ്ഞത് കണ്ടപ്പോൾ എല്ലാവരും ഭീഷ്മരുടെ നിര്യാണം സ്മരിച്ചു. ഹരി കൃഷ്ണ ശബ്ദേ സബേ കരേ കോലാഹല പ്രേമാനന്ദേ മഹാപ്രഭു ഹൈല വിഹ്വല. അവരെല്ലാം ഹരി കൃഷ്ണ എന്നിങ്ങനെ തിരുനാമം ഘോഷിച്ചപ്പോൾ കോലാഹല ശബ്ദമുയർന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാവഭരിത പ്രേമത്താൽ വിഹ്വലായിരുന്നു. കാരണം എല്ലാവരും ഈ ഹരിദാസ് ഠാക്കൂറിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം അവിടുന്ന് ശരീരം ഉപേക്ഷിച്ചത് അല്ലെ. അപ്പോഴ് ഭീഷ്മ പിതാമഹനെ എല്ലാവരും ഓർക്കുകയുണ്ടായെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ ഒന്നാം സ്കന്ധത്തിലൊക്കെ ഭീഷ്മ പിതാമഹന്റെ സമാധിയെ കുറിച്ച് പറയുകയുണ്ടായി അല്ലെ. ശരീരം ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. എന്താണ് ഭീഷ്മ പിതാമഹൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അല്ലെ. അതുപോലെ ഇവിടെ അദ്ദേഹം ആഗ്രഹിച്ചപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനോട് തന്റെ ആഗ്രഹം പറയുകയും അത് പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിനെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകളിൽ കിടന്നുകൊണ്ട് തന്നെ ശരീരം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് അവസരം നൽകിയിട്ടുണ്ട് അല്ലെ. ഭീഷ്മ പിതാമഹൻ നേരത്തെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അല്ലെ ഭഗവാനും ധാരാളം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരും ഒക്കെ ആയിരിക്കുമ്പോഴാണ് അവിടുന്ന് ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു ഭീഷ്മ പിതാമഹൻ അല്ലെ. അതിനെ എല്ലാവർക്കും ഓർമ്മ വരികയുണ്ടായിരുന്നു പറഞ്ഞു. ഹരിദാസ് ഠാക്കൂറും ഭഗവാന്റെ കൈകളിൽ കിടന്നിട്ട് ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. ഹരിദാസേരെ തനു പ്രഭു കോലയിലൗനായ കൂട്ടായ അങ്കനെ നച്ചേനെ പ്രഭു പ്രേമവിഷ്ടഹായ. ഹരിദാസേരെ തനു പ്രഭു കോലയില കൂട്ടായ അങ്കനെ നച്ചേനെ പ്രഭു പ്രേമവിഷ്ടഹായ. മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം എടുത്തുയർത്തി തന്റെ മടിയിൽ വെച്ചു. അനന്തരം അവിടുന്ന് പ്രേമാവിഷ്ടനായി അങ്കണത്തിൽ നൃത്തം ചെയ്തു തുടങ്ങി. പ്രഭുരാവേശ അവശ സർവഭക്തഗണ പ്രേമാവേശ കരന കീർത്തന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രേമാവേശം മൂലം എല്ലാ ഭക്തരും നിസ്സഹായരാവുകയും അവരും പ്രേമാവേശത്തോടെ നൃത്തവും സങ്കീർത്തനം ചെയ്യുകയും ചെയ്തു.
മതി നിർത്തിയ കരായിലെ സാവധാന പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു കുറെ നേരം നൃത്തം ചെയ്തു. അപ്പോൾ ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരത്തിന് ചെയ്യേണ്ട മറ്റ് ആചാര ചടങ്ങുകളെ കുറിച്ച് സ്വരൂപ് ദാമോദർ അവിടുത്തെ അറിയിച്ചു. ഹരിദാസ ഠാക്കൂറെ തബേ വിമാനെ ചടായ സമുദ്ര ലയാലേക തബേ കീർത്തന കരിയ. ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം അപ്പോൾ വിമാന സദൃശമായ ഒരു വാഹനത്തിലേക്ക് കയറ്റി നാമസങ്കീർത്തനത്തിന്റെ അകമ്പടിയോടെ സമുദ്ര തീരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ ലീലകളൊക്കെ നടക്കുന്നത് എവിടെയാണ്? ജഗന്നാഥപുരിയിലാണ് നടക്കുന്നത് അല്ലെ. അവിടെ സമുദ്ര തീരത്തിലേക്ക് കൊണ്ടുപോയി ഇനി അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്നാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭക്തന്മാർ ചുറ്റും നിന്ന് നാമസങ്കീർത്തനം ചെയ്യുകയും വക്രേശ പണ്ഡിതന്റെ ആനന്ദപൂർവ്വം നൃത്തമാടുകയും ചെയ്തു. ഹരിബോല ബലഗൗരായ അപ്പനി ഹസ്തേ വാലുത്തിലാത്തന്റെ കയ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിബോൽ എന്ന് ഉച്ചരിച്ചുകൊണ്ട് തന്റെ ശ്രീഹസ്തങ്ങളാൽ മണറ്റ് ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം മറവ് ചെയ്തു. അപ്പൊ അതിൽ പറയുന്നു ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം അവിടെ സമുദ്രത്തില്, പുരിയിലെ സമുദ്രത്തില് സ്നാനം ചെയ്യിക്കുകയുണ്ടായി. അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിക്കുകയുണ്ടായി, ഇന്നു മുതൽ ഈ സമുദ്രം ഒരു മഹാതീർത്ഥമാണ് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ അല്ലെ, ബ്രഹ്മാവ് തന്നെയാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ശ്രീ ഹരിദാസ് ഠാക്കൂറായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അദ്ദേഹം അവിടെ സ്നാനം ചെയ്യുകയും പറഞ്ഞു. ഹരിദാസ് ഠാക്കൂറിന്റെ പാദതീർത്ഥം എല്ലാവരും പാനം ചെയ്തു. അതിനുശേഷം അവർ ജഗന്നാഥ ഭഗവാന്റെ പ്രസാദ ചന്ദ്രൻ ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരത്തിൽ ലേപനം ചെയ്തു. മണ്ണിലൊരു ഗർത്തം ഉണ്ടാക്കിയ ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം അതിനുള്ളിൽ വെച്ച് ജഗന്നാഥ പ്രസാദമായ പട്ടുകയറുകൾ, ചന്ദനം, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയും ആ ശരീരത്തിൽ വെക്കുകയുണ്ടായിരുന്നു. ജഗന്നാഥ ഭഗവാന്റെ പ്രസാദമൊക്കെ അതിൽ വെച്ചിട്ടു അവിടെ അടക്കം ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോ ഇതിൽ പറയുന്നു, ഹരിദാസെ സമുദ്ര ജലെ സ്നാനകരയില പ്രഭു കഹെ സമുദ്രയെ മഹാതീർത്ഥ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം സമുദ്രത്തിൽ സ്നാനം ചെയ്യിച്ചിട്ട് പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ ഈ സമുദ്രം ഒരു മഹാതീർത്ഥ സ്ഥലമായി തീർന്നിരിക്കുന്നു. അവിടെയാണ് ജഗന്നാഥപുരിയിലുള്ള അവിടെയുള്ള സമുദ്രം, അവിടെയുള്ള ബീച്ച് അല്ലെ. നമ്മൾ സാധാരണ ബീച്ചിലൊക്കെ പോകും, പലതരത്തിലുള്ള ബീച്ചിൽ. ഇപ്പൊ ഓണത്തിനൊക്കെ, ഓണം ആഘോഷിക്കാനൊക്കെ പലരും ബീച്ചിലൊക്കെ പോയിട്ടുണ്ടാവും അല്ലെ, ചെറിയ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ടൊക്കെ പലരും. അപ്പൊ ബീച്ച് അതുപോലുള്ള ഒരു സാധാരണ ബീച്ചല്ല പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള സമുദ്രം എന്ന് പറയുന്നത്. എന്താണ്? ഒരു മഹാതീർത്ഥമാണെന്ന് പറയും. അതിൽ ആരൊക്കെ ഇറങ്ങി കുളിക്കുന്നോ അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിക്കുമെന്ന്. ധാരാ പറഞ്ഞിട്ടുള്ളത് ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം പറഞ്ഞിട്ടുള്ളതാണ്, ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ ആ സമുദ്രത്തിൽ കുളിച്ചു, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരൊക്കെ അവിടെ കുളിച്ചു എന്ന്. ഹരിദാസ് ഠാക്കൂർ നേരത്തെ നമ്മൾ പറഞ്ഞു, ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഹരിദാസ് ഠാക്കൂറും ശരീരം ഉപേക്ഷിച്ചത് അല്ലെ. അപ്പൊ അവിടെ എല്ലാവരും സന്നിധരായി എന്ന് പറയുന്നു അല്ലെ. എല്ലാ വ്യക്തികളും എല്ലാവരും വരികയുണ്ടായി. അവരൊക്കെ ആ സമുദ്രത്തില് കുളിക്കുകയുണ്ടായി. ഹരിദാസ് ഠാക്കൂറിനും അവിടെ ആ സമുദ്രത്തിൽ സ്നാനം ചെയ്യിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. ഭഗവാന്റെ കൈകളിൽ കിടന്നിട്ട് അവസാനമായിട്ട് ശ്രീ ഹരിദാസ് ഠാക്കൂറും സ്നാനം ചെയ്യുകയുണ്ടായി. അപ്പൊ അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിക്കുകയുണ്ടായി. എന്താ പറഞ്ഞത്? ഹരിദാസെ സമുദ്ര ജലേ സ്നാനകരയില പ്രഭു കഹേ സമുദ്രയെ മഹാതീർത്ഥഹൈല. ഈ സമുദ്രം ഒരു മഹാതീർത്ഥമാണ് എന്ന് പറയും. നമ്മൾ പല പുണ്യ നദികളെ കുറിച്ചിട്ടും കേട്ടിട്ടുണ്ട് അല്ലെ.
ഗംഗ, യമുന, അല്ലെ, കാവേരി, നർമ്മദ, സിന്ധു, അല്ലെ, അങ്ങനെ ധാരാളം പുണ്യ നദികളൊക്കെ ഉണ്ട് അല്ലെ. എന്നാൽ സമുദ്രങ്ങൾ, അങ്ങനെയുള്ള പുണ്യ സമുദ്രങ്ങളെ കുറിച്ചിട്ട് നമ്മൾ അധികം കേട്ടിട്ടില്ല. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്, ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലുള്ള ഈ സമുദ്രം എന്ന് പറയുന്നത് അതൊരു മഹാ തീർത്ഥ സ്ഥലമാണ്. ആരൊക്കെ അവിടെ കുളിക്കുന്നോ അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിക്കുമെന്ന്. ഇനി ആരെങ്കിലും പുരിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്, അവിടെ പോവുകയും വേറെ എവിടെ പോയില്ലെങ്കിലും നിങ്ങൾ ആ പുരിയിൽ പോയിട്ട് അവിടെ പോയിട്ട് ആ ബീച്ചിൽ പോയിട്ട് കുളിക്കുക. അവിടെ പോയിട്ട് ആ വെള്ളത്തില് കിടക്കുക. വെള്ളത്തിൽ ഇറങ്ങി പോകാനൊന്നും പറ്റുന്നില്ലെങ്കിൽ തിര വരുന്ന അവിടെ പോയിട്ട് കിടന്നാൽ മതി അല്ലെ. പലരും അങ്ങനെയാണ്, അവിടെ പുരിയിൽ അവിടെ കിടന്നിട്ട് അവിടുന്ന് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടാവും മണിക്കൂറുകളോളം. അതാണ്, അത് ഒരു പുണ്യതീർത്ഥമാണ്, മഹാതീർത്ഥമാണ്. ഓക്കെ, അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീ ഹരിദാസ് താക്കൂറിന്റെ എന്നെ അവിടെ സമാധി ഇരുത്തുകയും പിന്നീട് അവിടെ പുരിയിലുള്ള ഭക്തന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് അവിടെയുള്ള കടകളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ പ്രസാദങ്ങൾ വിതരണം ചെയ്യും അല്ലെ. അവരിൽ നിന്നൊക്കെ പ്രസാദം ശേഖരിച്ചു കൊണ്ടുവരികയും അതൊക്കെ ഭക്തന്മാർക്ക് വിതരണം ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ് ശ്രീ ഹരിദാസ് താക്കൂർ എന്ന് പറയുന്നത്. ഇവിടെ കാണാം ഹരിദാസ് താക്കൂറിന്റെ ശരീരം എടുത്തിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരൊക്കെ നൃത്തം ചെയ്യുകയുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അസുഖം വന്നിട്ട് വയ്യാതായിട്ടൊന്നുമല്ല ശ്രീ ഹരിദാസ് താക്കൂർ ഇവിടുന്ന് പോയിട്ടുള്ളത് അല്ലെ. എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞത്, എന്റെ ശരീരത്തിന് വയ്യായികയൊന്നുമില്ല, എന്നാൽ എന്റെ മനസ്സിന് വയ്യാതായിരിക്കും. എനിക്ക് പറഞ്ഞിട്ടുള്ള 3 ലക്ഷം തവണ നാമം എന്നുള്ളത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരേണ്ടായിനി. അങ്ങയുടെ ലീലകൾ അവസാനിപ്പിച്ച് പോകുന്നതിന്റെ മുന്നേ തന്നെ എനിക്ക് ഇവിടുന്ന് പോകണം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ ആരംഭിക്കുന്നതിന്റെ മുന്നേ തന്നെ അദ്വൈതാചാര്യനും ശ്രീ ഹരിദാസ് താക്കൂറൊക്കെ ഇവിടെ അവതരിച്ചിരുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു, ഹരിദാസ് താക്കൂറും അദ്വൈതാചാര്യരൊക്കെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. അതേ ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്നതിന്റെ മുന്നേ തന്നെ എനിക്ക് പോകണമെന്ന് പറയുകയും അതുപ്രകാരം ശ്രീ ഹരിദാസ് താക്കൂറിനെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകളിൽ കിടന്നുകൊണ്ട് സമാധി ആവുകയും ചെയ്തു. എല്ലാ ഭക്തന്മാർക്കും പ്രസാദം ഒക്കെ നൽകിയിട്ട് അതൊരു മഹാ ആഘോഷമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു വിജയിപ്പിക്കുകയുണ്ടായി അല്ലെ. അതാണ് അങ്ങനെയുള്ള വൈഷ്ണവരുടെ ഒക്കെ തിരോഭാവ തിഥി അല്ലെ, ആഘോഷമായിട്ട് നടത്തും. നമുക്ക് ഇപ്പോഴും ഇസ്കോണിലൊക്കെ കാണാം മഹാരാജാക്കന്മാരുടെയും മറ്റുള്ള ഭക്തന്മാരുടെയൊക്കെ ആവിർഭാവവും തിരോഭാവവും ഒരേപോലെ ആഘോഷിക്കും അല്ലെ. ആവിർഭാവം അത് അവതാര ദിനം, അപ്പിയറൻസ് ഡേ ആണ് അല്ലെ, അത് ആഘോഷിക്കും സാധാരണ അല്ലെ. പലരും വിചാരിക്കും എന്താണ് തിരോഭാവ തിഥി എന്തിനാണ് ആഘോഷിക്കുന്നത്? തിരോഭാവ തിഥി എന്ന് പറയുന്നത് അവര് ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോകുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വൈഷ്ണവർക്കൊക്കെ പ്രസാദമൊക്കെ നൽകിയിട്ട് വളരെ ആഘോഷമായിട്ട് അത് നടത്തുന്നു. ഓക്കെ, ഞാനിത് ചുരുക്കി പറഞ്ഞെന്നുള്ളൂ. ശ്രീ ഹരിദാസ് താക്കൂറിനെ കുറിച്ച് കുറെ പറയാനുണ്ട്. ഹരിദാസ് താക്കൂർ സമാധിയാവുന്നതിനെ കുറിച്ചിട്ടൊക്കെ അത് അന്തിലീലയിൽ തന്നെ 2ാമത്തെ പാർട്ടിലുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട് 2ാമത്തെ ശ്രദ്ധയിൽ ഞാനത് കുറച്ച് ഭാഗങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് വേറെ അവസരത്തിൽ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ശ്രീ ഹരിദാസ് താക്കൂറിനെ കുറിച്ചിട്ട് നമുക്ക് കേൾക്കാം. ഭഗവാനെ അനുഗ്രഹിക്കട്ടെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും ശ്രീ ഹരിദാസ് താക്കൂറിനെ കുറിച്ചിട്ട് നമുക്ക് പിന്നീട് ഒരിക്കലും ചർച്ച ചെയ്യാം. പറയുന്നു, ശ്രീ ഹരിദാസ് താക്കൂറിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുമ്പോൾ നമ്മളും ശുദ്ധീകരിക്കപ്പെടും, നമുക്കും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് കൂടുതൽ ശ്രദ്ധയുണ്ടാവും, രുചിയുണ്ടാവും. കാരണം ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. നേരത്തെ പറഞ്ഞു, ആ ഒരു ഹരിദാസ് താക്കൂറിനെ സമീപിച്ചുള്ള ഒരു വേശ്യ സ്ത്രീക്ക് പോലും ഹരിദാസ് താക്കൂറിന്റെ കാരുണ്യം ലഭിക്കും. അദ്ദേഹം പിന്നീട് 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നു അല്ലെ. അപ്പൊ നമുക്കും നാമത്തിൽ രുചിയൊക്കെ ലഭിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹരിദാസ് താക്കൂറിന്റെ നാമം നമ്മൾ ഒരിക്കല് അല്ലെ അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ നമുക്കും ഭഗവാന്റെ നാമം ജപിക്കുവാനുള്ള രുചി ഉണ്ടാവും. നമ്മള് എപ്പോഴും രാവിലത്തെ പ്രോഗ്രാമിലൊക്കെ പറയും അല്ലെ, നമ്മള് തുളസി ആരതിയൊക്കെ കഴിഞ്ഞിട്ട് ശിക്ഷാഷ്ടകമൊക്കെ ചൊല്ലിയിട്ട് 10 അപരാധങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും നമ്മൾ അല്ലെ. നാമാചാര്യ ശ്രീ ഹരിദാസ് താക്കൂർ ജയ് എന്ന് പറയും നാമം ജപിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് അല്ലെ. ആ ഹരിദാസ് താക്കൂറിന്റെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പേര് ഒരിക്കലും ഉച്ചരിക്കുകയെങ്കിൽ തന്നെ നമുക്ക് ഭഗവാന്റെ നാമത്തോട് രുചി ഉണ്ടാവും.
ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കൊക്കെ ഭഗവാന്റെ നാമം നല്ല രീതിയിൽ ജപിക്കുവാനും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരിദാസ് താക്കൂറിന്റെ ഈ തിരുവോഭാവ തിഥിയിൽ അല്ലെ, ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം വന്നിട്ട് അദ്ദേഹത്തെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അത്രയും പ്രിയപ്പെട്ടുള്ള ഭക്തനാണ് ശ്രീ ഹരിദാസ് താക്കൂർ. അപ്പൊ എല്ലാ ദിവസവും ജഗന്നാഥപുരിയിൽ നിന്നും ഭഗവാന്റെ പ്രസാദം എടുത്തിട്ട് ഹരിദാസ് താക്കൂർ അവിടെ നാമം ജപിക്കുന്ന അവിടെ പോയിട്ട് ആ കുടിലിൽ പോയിട്ട് എല്ലാ ദിവസവും മഹാപ്രഭു തന്നെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞു. ചില മഹാപ്രഭുവിന് പറ്റാത്തപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ അടുത്തൊക്കെ കൊടുത്തയക്കുമായിരുന്നു ജഗന്നാഥ ഭഗവാന്റെ പ്രസാദം. ജഗന്നാഥ ഭഗവാൻ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥൻ അല്ലെ. അതേ ജഗന്നാഥൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പൊ ആ സ്വയം ഭഗവാൻ തന്നെ നേരിട്ട് തന്റെ ഭക്തന് വേണ്ടിയിട്ട് പ്രസാദം നൽകുന്നതാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ശ്രീ ഹരിദാസ് താക്കൂർ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം 3 പ്രാവശ്യം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്കും ഭഗവാന്റെ നാമം നല്ല രീതിയിൽ ജപിക്കുവാനും ഭക്തി സേവനങ്ങളൊക്കെ നിർവഹിക്കുവാനും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ, രാമ ഹരേ ഹരേ രാമ രാമ, ഹരേ രാമ രാമ, രാമ ഹരേ രാമ ഹരേ, രാമ ഹരേ ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ പ്രഭുജി. ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ചൊക്കെ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു അല്ലെ. അപ്പോ ഇനി എന്താണ്, നാളെ നമുക്ക് ഭാദ്ര പൂർണിമ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാര ദിനമാണ്. പറയുന്നത് ശാസ്ത്രങ്ങളിൽ പറയുന്നു, നാളെ ആരാണോ ശ്രീമദ് ഭാഗവതം ദാനമായിട്ട് നൽകുന്നത്, ആരാണോ സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ചിട്ട് അതിനെ പൂജിക്കുന്നത്, അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നാളെ ഭാദ്ര പൂർണിമ. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദർ സന്യാസം സ്വീകരിച്ചിട്ടുള്ള ദിവസം കൂടിയാണ് നാളെ. പിന്നെ ചാതുർമാസത്തിന്റെ 3-ാമത്തെ മാസം നാളെ മുതൽ തുടങ്ങുകയാണ്. അപ്പൊ അത് ഫോളോ ചെയ്യുന്നവര് പാല് ഒഴിവാക്കേണ്ടതാണ്. 3-ാമത്തെ മാസം പാലാണ് വർജ്യമായിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഓക്കെ, ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. മഹാപ്രഭു താമസിച്ചിരുന്നത് അലർനാഥ് ടെമ്പിളിലാണോ? അത് കുറച്ചു കാലം അവിടുന്ന് മഹാപ്രഭു പോയിട്ടുണ്ടായിരുന്നു. ജഗന്നാഥന്റെ എന്താ പറയാ, അവിടെ ജഗന്നാഥപുരിയിൽ ജഗന്നാഥ ഭഗവാൻ ഇല്ലാത്തപ്പോൾ അലർനാഥിൽ അവിടെ പോയിട്ട് ആണ് പ്രാർത്ഥിച്ചിരുന്നത്. അവിടെയാണ് നാമം ജപിച്ച് കീർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോ മഹാപ്രഭു നിന്നിട്ടുള്ളത് അതവിടെ ഗംഭീര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ അവിടെ ഒരു അത് കാണാൻ പറ്റിയില്ല. അലർനാഥ് ടെമ്പിളിൽ ചെന്നപ്പോ ഷഡ്ഭുജ രൂപത്തിൽ കണ്ടു മഹാപ്രഭുവിന്റെ പ്രതിഷ്ഠ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പണ്ഡിറ്റ്ജി പറഞ്ഞു അവിടെയാ താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അവിടെ ജഗന്നാഥപുരിയില് ജഗന്നാഥ ഭഗവാൻ ജഗന്നാഥപുരിയിൽ നിന്ന് അവിടുന്ന് പോയി കഴിഞ്ഞാൽ ജഗന്നാഥ ഭഗവാനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് അലർനാഥിൽ അവിടെ പോയിട്ട് മഹാപ്രഭു അവിടെ പോയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കും, ഭഗവാന്റെ കീർത്തനമൊക്കെ ചെല്ലുന്നത്. ഗംഭീര എന്നുള്ള സ്ഥലത്താണ് മഹാപ്രഭു താമസിച്ചിരുന്നത്. അവിടെയാണ് ഈ സ്വരൂപ് ദാമോദറും രാമാനന്ദരായിട്ടൊക്കെ എപ്പോഴും ചർച്ചകളൊക്കെ നടന്നിട്ടുള്ളത്. അവിടെ പോയാലും നമുക്ക് ഇപ്പോഴും കാണാം മഹാപ്രഭു അവിടുന്ന് പോയി കളയുന്നിട്ട് ആ ഒരു ഡോർ അവിടെ ലോക്ക് ചെയ്തെന്നാ പറയുന്നത്. അവര് ഒരു ഡോർ അതൊരിക്കലും വിട്ടിട്ടാണോ ടെമ്പിളിന്ന്? അതിന്റെ ദൂരം അത്ര അറിയില്ല മാതാജി. പുരിയിൽ പോകുന്നവരൊക്കെ അവിടെ എല്ലായിടത്തും അവിടെയൊക്കെ പോകും. ഇവിടെ ഹരിദാസ് താക്കൂറിന്റെ എന്താ പറയാ, ഹരിദാസ് താക്കൂർ നാമം ജപിച്ചിരുന്ന ആ ഒരു സ്ഥലവും ഇതൊക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. മഹാപ്രഭു അവിടെ ഗംഭീര അവിടെയാണ് ഇങ്ങനെയുള്ള ഈ ലീലകളൊക്കെ സ്വരൂപ് ദാമോദർ രാമാനന്ദരായിട്ടുള്ള ചർച്ചകളും മറ്റുള്ള ഈ അതീന്ദ്രിയ ലീലകളൊക്കെ നടന്നിട്ടുള്ളത്. അവിടെ നമുക്കൊരു ചെറിയ ഒരു
പുറകുവശത്തൂടെ ഇങ്ങനെ കാണാനായിട്ടേ പറ്റുള്ളൂ. അവിടെ ഫ്രണ്ട് ഡോർ ലോക്കാക്കി എന്ന് പറയുന്നത് അത് ഒരിക്കലും തുറക്കില്ല എന്ന് പറയുന്നു. മഹാപ്രഭു അവിടുന്ന് അതീന്ദ്രിയ ആ അവസ്ഥയിൽ അവിടുന്ന് ഓടിക്കളയുന്നതായിട്ട് പോയി കളയുന്നതായിട്ട് അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞ നമ്മുടെ ജഗന്നാഥപുരിയിൽ ഭഗവാനെ കാണുകയും അവിടെ കീർത്തനം ചെയ്ത് അവിടെ വീഴുകയും ഒക്കെ ചെയ്ത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഏത് സമയത്തും രാത്രിയിലൊക്കെ മഹാപ്രഭു അവിടുന്ന് എഴുന്നേറ്റ് ഓടിക്കളയും. അപ്പൊ അവിടെ ലോക്കാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയും. അപ്പൊ ഇപ്പോഴും ആ ഡോർ അങ്ങനെ തന്നെ അടഞ്ഞുകൊണ്ട് തന്നെ. ഓക്കെ.